ഹരേ കൃഷ്ണ. അടുത്തതും കൂടി വായിച്ചോളൂ. ഒന്നും കൂടി 23 കൂടി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. 21ാമത്തെ ശ്ലോകം. തം വിദ്യാ ദുഃഖ സംയോഗ വിയോഗം യോഗ സഞ്ചിതം സ നിശ്ചയേന യോക്തവ്യോ യോഗോ നിർവിണ്ണ ചേതസാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സമാധി എന്ന പരിപൂർണാവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറിയിരിക്കും. നിർമ്മലമായ മനസ്സുകൊണ്ട് സ്വാത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ പൂർണാവസ്ഥയിൽ സ്വാഭാവികമാണ്. ആനന്ദഭരിതമായ ആ നിലയിൽ അളവറ്റ അതീന്ദ്രിയ സുഖമാണ് ദിവ്യേന്ദ്രിയങ്ങളിലൂടെ ഒരാൾക്ക് അനുഭവപ്പെടുക. ഇതിലെത്തിയാൽ പിന്നെ ഒരിക്കലും സത്യത്തിൽ നിന്ന് ചലിക്കേണ്ടി വരില്ല. ഇതിലും വലിയ ഒരു നേട്ടമില്ലെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നു. മാത്രമല്ല, ഏതൊരു ആപത്ഘട്ടത്തിലും ഒരാൾ തൃപ്തനാവുകയില്ല. ഭൗതികമായുള്ള ബന്ധത്തിൽ നിന്നുളവാകുന്ന സർവക്ലേശങ്ങളിൽ നിന്നുമുള്ള യഥാർത്ഥ മോചനമാണിത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 24, 25 എന്നീ ശ്ലോകങ്ങൾ. ഇല്ല പ്രഭുജി, ഇവിടെ വെറും 24 ചൊല്ലാ മതി. ശരി, 24. ഹരേ കൃഷ്ണ. 24ാമത്തെ ശ്ലോകം. സങ്കൽപ്പ പ്രഭവാൻ കാമാം സ്ത്യക്ത്വാ സർവാനശേഷദഃ മനസ്സൈവേന്ദ്രിയ ഗ്രാമം വിനിയമ്യ സമന്തതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടുവാൻ. വഴി മാറുകയുമരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിക്കുകയും വേണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 25ാമത് ശ്ലോകം. ശനേ ശനേ രൂപം രമേത് ബുദ്ധ്യാ ധൃതി ഗൃഹീതയാ ആത്മസംസ്ഥം മനഃകൃത്വാ ന കിഞ്ചിദപി ചിന്തയേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്രമേണ പടിപടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 26ാമത്തെ ശ്ലോകം. യദോ യദോ നിശ്ചരതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമേതത് ആത്മന്യേവ വശം നയേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിനെ അധീനമാക്കിക്കൊള്ളണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 27ാമത് ശ്ലോകം. പ്രശാന്ത മനസ്സം ഹ്യേനം യോഗിനം സുഖമുത്തമം ഉപേതി ശാന്തരജസം ബ്രഹ്മഭൂതം അകൽമഷം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയാനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനുമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 28ാമത്തെ ശ്ലോകം. യുഞ്ജന്നേവം സദാത്മാനം യോഗീ വിഗത കൽമഷഃ സുഖേന ബ്രഹ്മസംസ്പർശം അത്യന്തം സുഖമശ്നുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്രകാരം നിയന്ത്രിതാത്മാവായ യോഗി സദാ യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 29ാമത്തെ ശ്ലോകം. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും എന്നെ കാണുന്നു. അയാൾ സർവജീവികളെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനുമായി എന്നെ എവിടെയും കണ്ടെത്തും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 30ാമത്തെ ശ്ലോകം. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സജമേന പ്രണശ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 31ാമത്തെ ശ്ലോകം. സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിതഃ സർവദാ വർത്തമാനോപി
സയോഗീ മയി വർത്തതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാനും പരമാത്മാവ് ഒന്നു തന്നെ എന്നറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏതു സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 32-ാമത്തെ ശ്ലോകം. ആത്മൗപമ്യേന സർവത്ര സമം പശ്യതി യോ അർജുന സുഖം വാ യതി വാ ദുഃഖം സയോഗീ പരമോ മതഃ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. ഹരേ കൃഷ്ണ. ശ്രീ അർജുന ഉവാച യോയം യോഗസ്ത്വയാ പ്രോക്തഃ സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാ സ്ഥിതിം സ്ഥിരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങു പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമെന്നും ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങുവതല്ലെന്നും തോന്നുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 34-ാമത്തെ ശ്ലോകം. ചഞ്ചലം ഹി മനഃ കൃഷ്ണ പ്രമാദിബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വയോരിവ ദുഷ്കരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 35-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാൻ ഉവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 36-ാമത്തെ ശ്ലോകം. അസംശയാത്മനാ യോഗോ ദുഷ്പ്രാപ ഇതി മേ മതിഃ വശ്യാത്മനാ തു യദാ ശക്യോ വാപ്തുമുപായതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിയന്ത്രണമില്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വേണ്ട വിധത്തിൽ ശ്രമിക്കുന്നവനാകട്ടെ അതിൽ വിജയം നിശ്ചയമാണു താനും. ഇതാണ് എന്റെ അഭിപ്രായം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 37-ാമത്തെ ശ്ലോകം. അർജുന ഉവാച അയതി ശ്രദ്ധയോപേതോ യോഗാചലിതമാനസഃ അപ്രാപ്യ യോഗസംസിദ്ധിം കാം ഗതിം കൃഷ്ണ ഗച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്ത്? ആരംഭത്തിൽ വിശ്വാസപൂർവം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിലെത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്തു സംഭവിക്കും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 38-ാമത്തെ ശ്ലോകം. കച്ചിന്നോഭയവിഭ്രഷ്ട ചിന്നാഭ്രമിവ നശ്യതി അപ്രദിഷ്ടോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണപതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ മഹാബാഹോ, കൃഷ്ണ, അങ്ങനെ അതീന്ദ്രിയതയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കർഷം നേടാനാവാതെയും ഒരിടത്തും സ്ഥാനമില്ലാതെയും ചിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിക്കുമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 39-ാമത്തെ ശ്ലോകം. ഏതന്മേ സംശയം കൃഷ്ണ ചേതുമർഹസ്യ ച ശേഷതഃ ത്വദന്യ സംശയസ്യാസ്യ ചേതാന ഹ്യുപപദ്ധ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ കൃഷ്ണ, ഇതാണ് എന്റെ സംശയം. അങ്ങു തന്നെ ഇത് പൂർണ്ണമായും തീർത്തു തരണം. അങ്ങനെയല്ലാതെ ഈ സംശയം അകറ്റാൻ കഴിവുള്ളതായിട്ട് ആരെയും ഞാൻ കാണുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 40-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാൻ ഉവാച പാർത്ഥ വിനാശസ്തസ്യ വിദ്യതേ
നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതിം താതഗച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മംഗളകരങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. സുഹൃത്തെ, നന്മ ചെയ്യുന്നവന് ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ വയ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 41-ാമത്തെ ശ്ലോകം. പ്രാപ്യ പുണ്യകൃതാൻ ലോകാൻ ഉഷിത്വാ ശാശ്വതി സമാഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോ അഭിജായതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബത്തിൽ വീണ്ടും പിറക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 42-ാമത്തെ ശ്ലോകം. അഥവാ യോഗിനാം ഏവ കുലേ ഭവതി ധീമതാം ഏതദ്ധി ദുർലഭതരം ലോകേ ജന്മയതി ദൃശം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ ഏറെക്കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരുന്നാൽ അഭിജ്ഞരായ അതീന്ദ്ര യോഗികളുടെ കുലത്തിൽ പിറന്നു എന്ന് വരാം. തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജന്മം സുദുർലഭമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 43-ാമത്തെ ശ്ലോകം. തത്രതം ബുദ്ധി സംയോഗം ലഭതേ പൗർവദേഹികം യതതേ ച തതോ ഭൂയ സംസിദ്ധൗ കുരുനന്ദന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ കുരുനന്ദന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻ ജന്മത്തിലെ ദിവ്യാവബോധം തിരിച്ചു കിട്ടുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടി അയാൾ പ്രയത്നം തുടരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. 44-ാമത്തെ ശ്ലോകം. പൂർവാഭ്യാസേന തേനൈവ ക്രിയതേ ഹ്യവശോഭിസാ ജിജ്ഞാസുരവിയോഗസ്യ ശബ്ദബ്രഹ്മാദി വർത്തതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മുൻ ജന്മത്തിൽ സിദ്ധിച്ച ദിവ്യാവബോധത്താൽ എങ്ങും തേടിപ്പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകർഷനായി തീരും. ജിജ്ഞാസുവായ ആ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 45-ാമത്തെ ശ്ലോകം. പ്രയത്നാദ്യതമാനസ്തു യോഗി സംശുദ്ധ കിൽബിഷഃ അനേക ജന്മ സംസിദ്ധി തതോ യാതി പരാം ഗതിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവ കൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ട് പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചുകൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിനു ശേഷം പരിപൂർണത നേടി പരമലക്ഷ്യത്തിലെത്താം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 46-ാമത്തെ ശ്ലോകം. തപസ്വിഭ്യോധികോ യോഗി ജ്ഞാനിഭ്യോ വിമതോധികഃ കർമ്മിഭ്യശ്ചാധികോ യോഗി തസ്മാദ്യോഗി ഭവാർജുന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തപസ്യേക്കാൾ ശ്രേഷ്ഠനത്രേ യോഗി. ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. അതുകൊണ്ട് അല്ലയോ അർജുന, ഏതു സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 47-ാമത്തെ ശ്ലോകം. യോഗിനാം അഭി സർവേഷാം മദ്ഗതേനാത്മരാത്മനാ ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മദഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. ഹരേ കൃഷ്ണ. ഹരി ഓം തത്സത്. ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ധ്യാനയോഗഃ ഷഷ്ടോധ്യായഃ ധ്യാനയോഗഃ. ഹരേ കൃഷ്ണ. ധ്യാനയോഗമെന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 6-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ. ഹരേ
ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ സർവം കൃഷ്ണാർപ്പണമസ്തു കൃഷ്ണാർപ്പണമസ്തു അസ്തു സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ. താങ്ക് ഹരേ യു കൃഷ്ണ. മാതാജി, താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഒരു മാതാജി. ക്ഷമാപണം ഉണ്ട്, എനിക്ക് കറക്റ്റ് ടൈമിൽ ഗ്രഹത്തിൽ എത്താൻ പറ്റും. അപ്പൊ കടയിൽ കയറിയിട്ടാണ് ചൊല്ലേണ്ടി വന്നത്. അതുകൊണ്ട് കുറച്ച് ഡിസ്റ്റർബൻസ് വന്നിട്ടുണ്ടാവും. എല്ലാവരും സാധനം ക്ഷമിക്കണം, വേറെ ഹരേ നിവൃത്തിയില്ലാത്തതുകൊണ്ട്. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താങ്ക് യു ഹരേ പ്രഭുജി. കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. കൃഷ്ണാർപ്പണം. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഹരേ കൃഷ്ണ ഹരേ ധന്യ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഒരു ഹരേ കീർത്തനം ചെയ്തിട്ട്. ഹരേ കൃഷ്ണ മാതാജി, ഒരു ചെറിയ കീർത്തനം. എന്നെ കീർത്തനം ചെയ്തില്ലല്ലോ. ആ ചെല്ലാം, ഒരെണ്ണം ചെല്ലാം കേട്ടോ. ഹരേ കൃഷ്ണ. ഓമന കുട്ടൻ ഗോവിന്ദൻ ഫല രാമനെ കൂടെ കൂടാതെ കാമിനി മണി യമ്മ തന്നങ്കസീമനി ചെന്നു കേറിനാൻ. ഓമന കുട്ടൻ ഗോവിന്ദൻ ഫല രാമനെ കൂടെ കൂടാതെ കാമിനി മണി യമ്മ തന്നങ്കസി മനി ചെന്നു കേറിനാൻ. അമ്മയും അപ്പോൾ മാരണ ചിട്ടങ്ങുമ്മ വേച്ചു കീടാവിനെ അമ്മിഞ്ഞ കോടു താനന്ദേപ്പിച്ചു ചിന്മയന്നപ്പോഴുതിനാൻ. ഒപ്പത്തിലുള്ള കുട്ടികളൊരു 32 പേരുണ്ട്. അപ്പിള്ളേരായി വനത്തിൽ കളിപ്പാൻ ഇപ്പോൾ ഞാനമ്മേ പോകട്ടെ. അയ്യോ എന്നുണ്ണി പോകല്ലേ, ഇപ്പോൾ തീയു പോലുള്ള വെയിലല്ലേ. വെറുതെ എന്നമ്മെ തടയല്ലേ, പോട്ടെ പരിചോടി നീടയുണ്ണുവാൻ. നറുനെയ്യോ കൂട്ടിയിട്ടുരുട്ടിയിട്ടും നല്ലൊരൂറ തൈർ കൂട്ടിയിട്ടുരുട്ടിയിട്ടും വറുത്തോരു പേരി പതിച്ചിട്ടും ഈ രണ്ടൂരുളയും എൻ്റെ മുരളിയും തരിക എന്നൊന്നങ്ങലട്ടിച്ചാഞ്ചാടി തരസാ കണ്ണൻ താൻ പുറപ്പെട്ടു. തരിക എന്നൊന്നങ്ങലട്ടിച്ചാഞ്ചാടി തരസാ കണ്ണൻ താൻ പുറപ്പെട്ടു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. താങ്ക് യു മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ വിജയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ സിന്ധു കൃഷ്ണ വന്നിട്ടുണ്ടോ? രേണു മാതാജി. സിന്ധു ഹരേ ആ ഹരേ കൃഷ്ണ സിന്ധു മാതാജി. ഹരേ സിന്ധു കൃഷ്ണ. വാസൻ മാതാജിയുടെ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നിട്ട് ഹോസ്പിറ്റലിലാണ് മാതാജി. അത് ശരി, ഓക്കെ. അത് ഇന്നലെ പറഞ്ഞു മോന് ചെല്ലണമെന്ന്, അതുകൊണ്ട് ഓർമ്മിപ്പിച്ചാണ്. ഇല്ല, അവര് ഹോസ്പിറ്റലിലാണ്, കുറച്ച് അത് ദിവസമായി ശരി. എന്ന് പറഞ്ഞു. അത് ശരി. ഹരേ കൃഷ്ണ. വേഗം സുഖാവട്ടെ. ഹരേ കൃഷ്ണ. സുഖാവണമെന്ന് തോന്നുന്നു. ഒരു മാസത്തോളമായി എന്ന് പറഞ്ഞു. അമല അത് ശരി. ഹോസ്പിറ്റലിലാണ്, തൃശ്ശൂര്. തൃശ്ശൂർ. അത് ശരി. എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശരി. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. പിന്നെ നാളെ ചൊല്ലിക്കുന്ന മാതാജി, ആ ഒരു കൊച്ചു കുട്ടി ഉണ്ണിക്കണ്ണൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. ചാൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ പാട്ട് പാടാനായിട്ട്?
ഹരേ കൃഷ്ണ. പ്രഭുജി ഇന്നലെ മാതാജി ആരാണ്? ഒരു കൊച്ചുകുട്ടി ഒരു ഹരേ കൃഷ്ണ മാതാജിയുടെ മാതാജി, കൊച്ചു സിന്ധുമാസൻ ഇല്ലേ അവരുടെ മോനെ ഇന്നലെ അവരുടെ അല്ല അത് അവരല്ല അവരുടെ അല്ലെ? അല്ല മാതാജി വേറെ ശ്രീദേവി ഞാനായിരുന്നു ശ്രീദേവി. ശ്രീദേവി ശ്രീദേവി മാതാജിയുടെ. മാതാജി ഓക്കെ, ഹരേ കൃഷ്ണ. അവരുടെ നാളെ ചൊല്ലിക്കോളൂ കേട്ടോ. ഒരു കല്യാണം ഉണ്ടായിരുന്നു, അപ്പൊ അവിടെ പോയി ഇപ്പൊ വന്നിട്ടുള്ളൂ. അത് ശരി, ഓക്കെ, ഓക്കെ. സാരി അതാണ് നാളെ അപ്പൊ ഞാൻ ചൊല്ലിക്കോളൂ മാതാജി. എന്നോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോ നാളെ ചൊല്ല മോനെ. എന്താണ് അവന് വെജിറ്റേറിയൻ അല്ല കഴിച്ചിട്ടുള്ളത്. ഹരേ അപ്പൊ കൃഷ്ണ. ഞാൻ പറഞ്ഞു അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ പോയിട്ടുണ്ട്, അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അത് ശരി, ഹരേ ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. മൂകം കരോതി വാചാലം ഹംസം ലംഘയതേ ഗിരിം യത്പ്രപാദമഹം വന്ദേ പരമാനന്ദമാധവം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം വിഷ്ണുപദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണേ. നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ഹോ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ആദ്യമായിട്ട് ഒരു മെയിൻ വോയിസ് ശ്ലോകം വായിക്കാനായിട്ട് വന്നിരിക്കുന്നത്. പ്രഭുജി റെഡി ആയിട്ട് വന്നത് ആദ്യമായിട്ടാണ്, കുറെ നാള് കൂടിയിട്ടാണ്. ഹരേ കൃഷ്ണ.
സമയം പോലെ ഹരേ ഇനിയും കൃഷ്ണ ചാൻഡ് മാതാജി. ചെയ്യാൻ ആഗ്രഹമുണ്ട്, ചാൻഡ് ചെയ്യാം. പക്ഷെ ഇന്നത്തെ അവസ്ഥയിൽ ഞാനൊരു വേറൊരു കടയിൽ നിന്ന് ചൊല്ലേണ്ട അവസ്ഥയായി പോയി. കാരണം സമയം അതിക്രമിച്ച് പോകുന്നതുകൊണ്ട് കിട്ടിയ കടയിൽ കയറി ചൊല്ലിയാണ്. ഇച്ചിരി ഡിസ്റ്റർബൻസ് വന്നിട്ടുണ്ടാവും വേദിയിൽ, ക്ഷമിക്കുക. ഇല്ല, കുഴപ്പമൊന്നുമില്ലായിരുന്നു. വളരെ നന്നായിരുന്നു. പ്രഭുജി നല്ല ട്യൂണിലാ വായിച്ചത്, നന്നായിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണാർപ്പണം. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് അധ്യായം 6. ഹരേ കൃഷ്ണ. ധ്യാനയോഗം. നമ്മൾ ഇന്ന് 1/3 പോർഷൻ നമ്മൾ ഇന്ന് കവർ ചെയ്യാണ്. എത്ര ലെസൺസ് ഉണ്ട് എന്ന് നമ്മൾ പഠിച്ചു. ഭഗവത്ഗീതയിൽ 18 ലെസൺസ് ഉണ്ട്, 700 ശ്ലോകങ്ങളുണ്ട്. അതിൽ ഇന്നത്തെ ലെസണിൽ നമുക്ക് ഏകദേശം 47 ശ്ലോകങ്ങളുണ്ട്. ഇന്നലത്തെ ആയിരുന്നു വളരെ ചെറിയ ലെസൺ, 29 ശ്ലോകങ്ങളുള്ള കർമ്മ സന്യാസ യോഗം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും അമിഷ്ടാദ പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഇന്ന് ധ്യാനയോഗം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഫസ്റ്റ് കർമ്മയോഗം എന്ന് പറയുന്ന സെക്ഷൻ നമ്മൾ ഇന്ന് തീർക്കുകയാണ്. ആദ്യത്തെ ലെസണിൽ നമ്മൾ കണ്ടു അർജുന വിഷാദ യോഗം. അതിൽ വളരെ കാര്യമായിട്ടൊന്നുമില്ല, അർജുനൻ എന്തുകൊണ്ടാണ് ധൈര്യപൂർവ്വം വന്നിരിക്കുന്നു. ഇതിനു മുൻപ് യുദ്ധം ചെയ്തിട്ടില്ല എന്നൊന്നുമില്ല, യുദ്ധം ധാരാളം ചെയ്തിട്ടുണ്ട്, ദ്രുപദനെ വരെ ജയിച്ചതാണ്, എത്രയോ ആളുകളെ കൊന്നിട്ടുണ്ട്, ശത്രുക്കളെ എല്ലാം കൊന്നൊടുക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഉള്ള അർജുനൻ സ്വന്തം ഫാമിലി അല്ലെങ്കിൽ ഗുരുക്കന്മാരെയൊക്കെ കണ്ടപ്പോഴേക്കും അവരെയൊക്കെ കൊല്ലണമല്ലോ എന്നുള്ള ഒരു വിഷമം തോന്നി, കമ്പാഷൻ തോന്നി. എന്നിട്ട് സന്യാസത്തിന് പോകണു, ഞാനിനി പോവാണ് യുദ്ധം ചെയ്യാതെ എന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്നതാണ് അർജുന വിഷാദ യോഗത്തിൽ നമ്മൾ കണ്ടത്. സത്യം പറഞ്ഞാലും 25th ശ്ലോകത്തിന് മുൻപ് ഭഗവാൻ പറഞ്ഞു, നോക്കൂ അർജുന, കൗരവരെ നോക്കൂ, നിനക്കെതിരെ യുദ്ധം ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന കൗരവരെ നോക്കൂ എന്ന് പറഞ്ഞ് രഥം സ്ഥാപിച്ചപ്പോ തന്നെ ഓൾറെഡി ഭഗവാൻ എന്ത് ചെയ്തു കഴിഞ്ഞു, അങ്ങേ സൈഡിലെ കൗരവരുടെ സൈഡിലെ എല്ലാവരുടെയും മനസ്സും മനസ്സിന്റെ കൺട്രോളും അവരുടെ ശക്തിയും ആയുസ്സും ബലവും എല്ലാം ഭഗവാൻ ഒരു നോട്ടത്തിലൂടെ ഭഗവാൻ എടുത്തു കഴിഞ്ഞു. എല്ലാവരുടെയും അത് എടുത്തു കഴിഞ്ഞു. അപ്പം അർജുനൻ ജസ്റ്റ് ഒരു നിമിത്തം മാത്രമാകുന്നതേ ഉള്ളൂ. യുദ്ധം ചെയ്യുന്നതൊക്കെ ഭഗവാൻ ഓൾറെഡി അതെല്ലാം ചെയ്തു കഴിഞ്ഞു. അപ്പം അതാണ് ഇനി ഭഗവാൻ ഇത് ഓരോ ലെസൺസിലായിട്ട് പറഞ്ഞു തരുന്നത്. അർജുനന്റെ നെക്സ്റ്റ് വിഷമം തീർക്കാനായിട്ട് ബോഡിലി കോൺസെപ്റ്റിൽ നിന്ന് മുകളിലേക്ക് കൊണ്ടുവന്നു അർജുനനെ. സെക്കൻഡ് ലെസണിൽ ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യവനം ജരാതഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്ത്രമുഖ്യതി. സാഖ്യ യോഗത്തിലെ ഭഗവാൻ ആത്മാവിനെ കുറിച്ച് പറയുന്നു, ഐ എം നോട്ട് ദ ബോഡി, ഐ എം ദ സോൾ. ഒരു സോൾ എന്ന് പറയുന്നത് ഈസി ആയിട്ട് ഒരു ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് അത് ഈസി ആയിട്ടാണ് പോകുന്നത് അർജുന. അപ്പം ആർക്കും അതിനെ വേദനിപ്പിക്കാൻ കഴിയില്ല, ആർക്കും അതിനെ ഉപദ്രവിക്കാൻ കഴിയില്ല. നമ്മുടെ തലമുടിയുടെ അഗ്രഭാഗത്തിന്റെ 1/10,000 പാർട്ടാണ്, ഫ്രാക്ഷനാണ്, അത്രയും ചെറുതാണ് ആത്മാവെന്ന് പറയുന്നത്. സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ അംശമാണ് നമ്മൾ ഓരോരുത്തരും ആത്മാവെന്ന് പറയുന്നത്. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന. ഭഗവാൻ പറയുന്നുണ്ട്, മമൈവാംശോ, എന്റെ അംശമാണ് അർജുന, ഓരോ ജീവിയും എന്റെ അംശമാണ്. ആത്മാവെന്ന് പറയുന്നത് ഭഗവാൻ അവിനാശിയായിട്ടുള്ള ഭഗവാന്റെ അംശമാണ് നമ്മൾ ഓരോരുത്തരും. അപ്പൊ നമ്മൾക്കും അത്രയും ക്വാളിറ്റീസ് ഉണ്ട്. ക്വാണ്ടിറ്റിയിൽ നമ്മൾ കുറച്ച് കുറവാണെന്നേ ഉള്ളൂ, നമ്മൾക്ക് അത്രത്തോളം ക്വാളിറ്റീസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും ഹാപ്പി ആവാനായിട്ട് എപ്പോഴും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്, സാഡ് ആയിട്ടിരിക്കാനല്ല. സച്ചിത ആനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ അംശമായതുകൊണ്ടാണ് നമ്മൾ എവിടെയും പ്ലഷർ അന്വേഷിക്കുന്നത്. അപ്പം അതിൽ തന്നെ ഹയ്യർ ടേസ്റ്റ് എന്ന് പറയുന്നതാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് സദ്യക്ക് പോയി, ഊണൊക്കെ കഴിച്ചു, പായസം കുടിച്ചു, അതിനുശേഷം ഒരു ഗുലാബ് ജാമുൻ കൂടി കിട്ടിയാൽ തീർന്നു, നമ്മള് പിന്നെ എനിക്കിനി ഒന്നും വേണ്ട എന്ന് നമ്മൾ പറയും. ആ ഒരു ഹയ്യർ ടേസ്റ്റ് എന്ന് പറയുന്നതാണ് എന്ത് ഭക്തി എന്ന് പറയുന്നത്. ഭഗവാന്റെ നാമം, ഭഗവാന്റെ ലീലാധാമം എന്നൊക്കെ പറയുന്നത്. അതിലേക്ക് മനസ്സെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അതിനേക്കാളും ലോവർ ടേസ്റ്റിൽ നമ്മൾ ഹാപ്പി ആവുകയേ ഇല്ല. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഹാപ്പിനെസ്സിന് ആദ്യവുമുണ്ട് അന്തവുമുണ്ട്. ഇന്നലെ നമ്മൾ കണ്ടു 5th ലെസണിൽ ബുദ്ധിമാന്മാർ അതില് രമിക്കാറില്ല എന്ന് പറഞ്ഞു ഭഗവാൻ ഇന്നലെ. അതിനുശേഷം നമ്മൾ സ്ഥിതപ്രജ്ഞൻ എങ്ങനെയാകുക, മൈൻഡ് കൺട്രോൾ എങ്ങനെയാണ്, എന്താണ് കർമ്മം എന്ന് പറയുന്നത്, എത്ര തരത്തിലുണ്ട് കർമ്മം എന്ന് പറയുന്നത്, ഇതെല്ലാം നമ്മൾ 3rd ലെസണിൽ കണ്ടു. 4th ലെസണിൽ ഭഗവാൻ എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത് അവതാരം എടുക്കുന്നത്
എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു തന്നു. യഥാമാം പ്രപദ്യന്തേ താം തദൈവ ഭജാമ്യഹം. എങ്ങനെയാണോ ഒരാൾ എന്നോട് പെരുമാറുന്നത് അതുപോലെയായിരിക്കും ഞാൻ അവർക്ക് പ്രതിഫലം നൽകുന്നത് ഭഗവാൻ പറഞ്ഞു. പ്രോമിസ് ആണ് ഭഗവാൻ ചെയ്യുന്നത്. പിന്നെ നമ്മള് മെയിൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് വാസാംസി ജീർണാനി യഥാവിഹായ നവാനി കൃഷ്ണാതി നരൂപരാണി. എന്താ അത് അതിൽ പറയുന്നത്? ജസ്റ്റ് ഒരു ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത് പോലെ തന്നെ ഈസിയാണ് നമ്മളുടെ ആത്മാവ് വേറൊരു ശരീരം സ്വീകരിക്കുന്നത്. ഉപയോഗിക്കാൻ കഴിയാത്തതായിട്ടുള്ള ആ ശരീരം ഉപേക്ഷിച്ച് വേറൊരു ശരീരം സ്വീകരിക്കുന്നത്. ഇതൊക്കെ ഭഗവാൻ സെക്കൻഡ് ലെസൺ ആത്മാവിന്റെ പ്രോപ്പർട്ടീസിൽ പറഞ്ഞു തന്നു. അതിനുശേഷം നമ്മള് ഇന്നലെ കർമ്മ സന്യാസ യോഗത്തില് ഭഗവാൻ സന്യാസം എങ്ങനെയിരിക്കണം എന്ന് പറഞ്ഞു തന്നു. കർമ്മവും സന്യാസവും കൂടിയതാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. അതീന്ദ്രിയ ജ്ഞാനമാണ് ഫോർത്ത് ലെസണില് ഭഗവാൻ എങ്ങനെയാണ് എന്തിനാണ് അവതരിക്കുന്നത് എന്നൊക്കെ നമ്മൾ പഠിച്ചു. അതിനുശേഷം കർമ്മ സന്യാസം എന്ന് പറയുന്നത് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഗൃഹസ്ഥാശ്രമിയായിരുന്നാൽ കൂടി നമ്മൾ കർമ്മഫലങ്ങളെ വെറുക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്ത വ്യക്തിയാണ് യഥാർത്ഥ സന്യാസി എന്ന് ഭഗവാൻ പറഞ്ഞു. നമ്മളുടെ ഭാരതം എന്ന് പറയുന്നത് എന്താ ഈ സന്യാസിമാര് ചെയ്യുന്നത് എന്ന് നമ്മൾക്ക് തോന്നാം. പക്ഷേ സന്യാസിമാരുടെ ജപവും തപവും കൊണ്ടാണ് നമ്മുടെ ഭാരതം എന്തെല്ലാം വന്നാലും, എത്രയെല്ലാം കുഴപ്പങ്ങൾ വന്നാലും, എത്ര ശത്രുക്കൾ വന്നാലും നമ്മളുടെ രാജ്യത്തിന് എന്താ ഒന്നും സംഭവിക്കാത്തത്? അവരുടെ തപശക്തിയാണ് നമ്മളുടെ ഭാരതത്തെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ നോർത്ത് ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ അറിയാം, നമ്മൾക്ക് എല്ലാവരും അവരുടെ മഹർഷിമാർ അല്ലെങ്കിൽ നാഗസന്യാസിമാർ അങ്ങനെയുള്ളവര് പറയുന്നതിനാണ് വാല്യൂ എന്ന് പറയുന്നത്. ഈവൻ നമ്മളുടെ ഗവൺമെന്റ് കഴിക്കുക സന്യാസിമാര് പറയുന്നതാണ്. പണ്ടും അതുപോലെ തന്നെയായിരുന്നു എല്ലാ യുഗത്തിലും. നമ്മൾക്കറിയാം ത്രേതായുഗത്തില് രാജഗുരു അല്ലെങ്കിൽ രാജഗുരു ഒരു മഹർഷിയായിരിക്കും ശരിക്കും. അപ്പം അങ്ങനെയുള്ള മഹർഷിമാര് പറയുന്നതനുസരിച്ചാണ് രാജ്യം ഭരിക്കുക, രാജാവായിട്ടുള്ള രാജാവ് ഭരിക്കുക. എന്തിനു വേണ്ടിയിട്ടാ? താടകയെ കൊല്ലാൻ വേണ്ടിയിട്ട് വിശ്വാമിത്രൻ വന്നിട്ട് രാമനെയും ലക്ഷ്മണനെയും കൂട്ടിക്കൊണ്ടുപോയത്. അതെന്താന്ന് വെച്ചാൽ വിശ്വാമിത്രൻ ഓൾറെഡി അറിയാം, എല്ലാ വിദ്യയും അറിയാം, പക്ഷെ സ്വയം ചെയ്യാൻ പാടില്ല. രാജാവാണ് അതെല്ലാം ചെയ്യേണ്ടത്. അപ്പം അങ്ങനെയായിരിക്കണം ഒരു സന്യാസി എന്ന് പറയുന്നത്. ഭാരതത്തില് ധാരാളം സന്യാസിമാരുണ്ട്. അവരുടെ തപശക്തിയിലാണ് നമ്മുടെ ഭാരതം വളരെ സേഫ് ആയിട്ടിരിക്കുന്നത്. നമ്മൾ പറയും ആർമി ഉള്ളത് കൊണ്ടാണ്, രാജ്യത്തിന്റെ ബോർഡേഴ്സിൽ ആർമി ഉള്ളത് കൊണ്ടാണ് നമ്മുടെ രാജ്യം സേഫ് എന്ന് പറയുന്നത്. ഷുവറാണ്, ആർമിയുടെ ഹെൽപ്പും നമ്മൾക്കുണ്ട്. പക്ഷേ തപശക്തി അതിനേക്കാളും ഉന്നതിയിലാണുള്ളത്. നമ്മൾക്ക് ഓരോരുത്തർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ ഈ തപശക്തി എന്ന് പറയുന്നത്. അത് കൂട്ടിക്കൊണ്ടിവരിക. നമ്മൾക്കപ്പോ ഒരാള് നമ്മള് വളരെ ഞാൻ വളരെ സെൻസിറ്റീവാണ്, എനിക്ക് എന്ത് പറഞ്ഞാലും ഫീല് ചെയ്യും എന്നൊക്കെയുള്ള ആ ഫീലിങ്സ് ഒക്കെ പോയിട്ട് നമ്മൾക്ക് എന്തുണ്ടാവും? ആത്മബലം ഉണ്ടാകും. നമ്മൾക്ക് എന്ത് വന്നാലും എന്റെ കൂടെ ഭഗവാൻ ഉണ്ട് എന്നുള്ള ആ വിശ്വാസത്തിൽ നമ്മൾ വളരെയധികം കോൺഫിഡന്റ് ആയിട്ട് ലഭതോ ബ്രഹ്മനിർവാണം. ഇന്നലെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, ആർക്കാണ് ബ്രഹ്മനിർവാണം? വിഷയക്ഷീണ കൽമഷ ചിന്നദ്വൈതായതാത്മാന് സർവഭൂതഹിതേരതാഹ. ആ ലെവലിലേക്ക് നമ്മൾക്ക് എത്താനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പം ഇതാണ് നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ളത്. എന്താണ് കർമ്മയോഗം? കർമ്മത്തിൽ അകർമ്മവും അകർമ്മത്തിൽ കർമ്മവും എന്നൊക്കെ നമ്മൾ പഠിച്ചു. ഒരു മീൻ എന്ന് പറയും മത്സ്യങ്ങള് അവരുടെ നോട്ടം കൊണ്ടാണ് അവരുടെ മുട്ട വിരിയിക്കുന്നത്. ഈ രീതിയിലുള്ളതൊക്കെ നമ്മൾ പഠിച്ചു. എവിടെയാണോ നമ്മൾ ഇരിക്കുന്നത് അവിടെ ഗോലോകധാമത്തിൽ നിന്ന് ഭഗവാൻ വെളിപ്പുറത്താണുള്ളത് എന്ന് നമ്മൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കുന്നത് നമ്മളെ കുറിച്ച് മാത്രമല്ല, ഭഗവാനെ കുറിച്ചും നമ്മളുടെ റിലേഷൻഷിപ്പ് എന്താണ് എന്നുള്ളതാ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ഇപ്പൊ അറിയാം ഭഗവാൻ എന്ന് പറയുന്നത് നമ്മുടെ വെളിപ്പുറത്താണ്, നമ്മുടെ ഹൃദയത്തിനുള്ളിൽ തന്നെയാണ്, നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. അത് തന്നെ നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങുമ്പോഴേക്കും നമ്മൾക്കറിയാം ഭഗവാന്റെ എല്ലാ ആയുധങ്ങളും നമ്മൾക്ക് ചുറ്റും നിൽക്കുന്നുണ്ട്. പെഹര എന്ന് പറഞ്ഞിട്ട് ആർമി ആയിട്ട് നമ്മളുടെ ചുറ്റും നിൽക്കുന്നുണ്ട് നമ്മളെ രക്ഷിക്കാനായിട്ട്. നാമം ജപിക്കുന്ന ഒരാൾക്ക് യാതൊരു അമംഗളം എന്ന് പറയുന്നത് ഒരിക്കലും സാധിക്കില്ല. എന്തുകൊണ്ടാ? ഭഗവാൻ എന്ന് പറയുന്നത് അമംഗളഹാരിയാണ്. മംഗളഭവൻ അമംഗളഹാരി എന്നതാണ്. അപ്പം അമംഗളങ്ങളെ ഹരിക്കുന്നവനാണ് ഭഗവാൻ ഹരി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ഒരിക്കലും ഒരു തോൽവി സംഭവിക്കില്ല. ഭഗവാൻ അറിയാതെ നമ്മൾക്കൊന്നും സംഭവിക്കില്ല. യോമാം പശ്യതി സർവത്ര, ഇന്ന് വായിച്ചതാണ് വിജയമാതാജിയൊക്കെ. യോമാം പശ്യതി സർവത്ര സർവം ചമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചമേന പ്രണശ്യതി. എവിടെയും ഞാൻ ഉള്ളതായിട്ട് കാണുന്നവനെ, എവിടെയും എല്ലാത്തിലും ഞാൻ ഉൾപ്പെടുന്നതായിട്ട് കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടില്ല. നമ്മൾ ഇന്ന് അത് കേൾക്കാൻ പോവുകയാണ്. ധ്യാന യോഗത്തിലൂടെ നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ 6 ലെസൺസ് ആണ് ഇന്ന് തീർക്കുന്നത്. 1/3 പോർഷൻ നമ്മൾ ഇന്ന് കവർ ചെയ്യും.
എല്ലാ ലെസൺസിന്റെയും പേരൊക്കെ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എത്ര ശ്ലോകങ്ങളുണ്ട്, മെയിൻ ആയിട്ടുള്ള ശ്ലോകങ്ങൾ രേണുമാതാജി മാർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഒന്ന് വായിക്കാൻ പഠിക്കുക, ട്യൂണായിട്ട് വായിക്കുക, തെറ്റ് കൂടാതെ വായിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതിന്റെയൊക്കെ മീനിങ്സ് മനസ്സിലാക്കുക, വ്യാഖ്യാനം മനസ്സിലാക്കുക. ഓക്കെ, ഇനി നമ്മൾ എന്തിനാ ഭഗവത്ഗീത എപ്പോഴും വായിക്കുന്നത്? എന്തിനാ? നമ്മൾക്കറിയാം, പുനർജന്മന വിദ്യതേ, ഗീതാകങ്കോദകം പീത്വാ പുനർജന്മന വിദ്യതേ. എന്നാൽ പോലും ഭഗവത്ഗീതയുടെ ഒരധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെയും ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. ഹരിഭക്തി വിലാസത്തില് നമ്മുടെ ഗോസ്വാമിമാർ എഴുതി വെച്ചിട്ടുള്ളതാണ്. ഓരോ ലെസൺ വായിക്കുമ്പോഴും നമ്മുടെ 32 തരത്തിലുള്ള അപരാധങ്ങളെയും ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. അപ്പൊ നമ്മളെ ഡെയിലി വായന ശീലമാക്കിയിട്ടുണ്ടെങ്കിലോ നമ്മൾക്ക് മുൻപില് നൈവ സന്ധിഹി പാപാനി പൂർവജന്മത്ത് കാണിച്ച് പാപങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. നമ്മൾ പ്യുവറായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പം ഗീത എന്ന് പറഞ്ഞുകൊണ്ട് മരിക്കുന്ന ഒരാൾക്ക് എന്താണ് ഭഗവാൻ തന്നിരിക്കുന്നത്? ഗോലോകധാമം തന്നെയാണ് തരുന്നത്. അപ്പം 6.1 ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാൻ വാച്ച് അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഹാന സന്യാസി ച യോഗി ച നിരഗ്നിർന ചാക്രിയ. ആരാണ് യഥാർത്ഥ സന്യാസി? ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. ഇതെന്റെ ഡ്യൂട്ടിയാണ്. ഫോളൻ സോൾസിനെ രക്ഷിക്കുക എന്നുള്ളത് എന്റെ ഡ്യൂട്ടിയാണ്. ഞാൻ ജസ്റ്റ് എന്റെ ഭഗവാൻ തന്നിരിക്കുന്ന ഡ്യൂട്ടി ചെയ്യുന്നു. ഈ ബോഡി എന്ന് പറയുന്ന ഈ റോൾ ഞാൻ നന്നായിട്ട് ചെയ്യുന്നു, ഏത് രീതിയിലും നന്നായിട്ട് ചെയ്യുന്നു, എന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ടാണ്. അയാളാണ് യഥാർത്ഥ യോഗി. അത് ഗൃഹസ്ഥാശ്രമിയായിരുന്നാൽ കൂടി, ഗൃഹസ്ഥം എന്ന് പറയുന്നത് തന്നെ ഒരു ആശ്രമമാണ്. അതിനും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. എല്ലാ കാര്യത്തിലും ഒരു കൺട്രോൾ വേണം നമ്മൾക്ക്, ഗൃഹസ്ഥാശ്രമിയായിരുന്നാൽ കൂടി. അതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. നമ്മള് ഹിമാലയത്തിലൊക്കെ പോയി കാഷായ വസ്ത്രമൊക്കെ ഉടുത്ത് നമ്മൾ ജസ്റ്റ് നമ്മുടെ ഡ്യൂട്ടീസ് ഒന്നും നമ്മൾ ചെയ്യാതെ പോയി അവിടെ പോയിരുന്നു, നമ്മൾ കുറച്ച് തപസ് ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മള് സന്യാസിയാകുന്നില്ല, യോഗിയാകുന്നില്ല. അയാള് വീണ്ടും കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് അയാൾ വീണ്ടും ജന്മം എടുക്കും. കർമ്മം തീർത്തതിന് ശേഷം മാത്രമേ നമ്മുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അതല്ലെങ്കിലോ ഗൃഹസ്ഥാശ്രമിയായിരുന്നിട്ട് കൂടി നമ്മൾക്ക് നമ്മുടെ ഡ്യൂട്ടി വളരെ ഭംഗിയായിട്ട് ചെയ്യാം. എല്ലാ ഇതിൽ നിന്നും നമ്മൾക്ക് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള വേൾഡിൽ നിന്നും നമ്മൾക്ക് സ്പിരിച്വൽ സ്കൈയിലേക്ക് നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് പോവാം. നാരദര് ചോദിച്ചു ശിവനോട്, ആരാണ് ശരിക്കും, സന്യാസിയെയാണോ ഭഗവാനെ നിനക്കിഷ്ടം അതോ ഗൃഹസ്ഥാശ്രമിയാണോ എന്ന് ചോദിച്ചു. ഭഗവാൻ ശിവൻ പറഞ്ഞു, എനിക്ക് ഗൃഹസ്ഥാശ്രമിയാണ് ഇഷ്ടം. ഗൃഹസ്ഥാശ്രമിക്ക് 100 ഡ്യൂട്ടീസ് ആണ്. അതിന്റെ ഇടയിലും അയാൾ സമയം കണ്ടെത്തുന്നു ഭഗവത്ഗീത വായിക്കാനും ഭാഗവതം വായിക്കാനും ഭഗവാന്റെ പേരുച്ചരിക്കാനും എന്ന് ഭഗവാൻ ശിവൻ പറഞ്ഞു. ഈശ്വര, എന്റെ ലൈഫ് വേസ്റ്റ് ആയോ എന്ന് വരെ നാരദര് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ നാരദര് ഇവർക്കൊക്കെ ഇഷ്ടമാണ് എന്ന് വിചാരിച്ചിട്ട് സന്യാസ വേഷമൊക്കെ ധരിച്ച് വേണ്ട, കല്യാണം വേണ്ട എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. അപ്പം ഇവിടെ വൈകുണ്ഠ ലോകത്തിലേക്ക് പോയപ്പോഴേക്കും ഒരു ദിവസം ഭഗവാൻ ഏത് നേരവും ഭഗവാന്റെ ഭക്തരെ കുറിച്ചാ പറയുക വൈകുണ്ഠത്തില്. അപ്പം നാരദർ ഇങ്ങനെ പോയപ്പോഴേക്കും എന്നും പറയുന്നത് ഭഗവാൻ അംബരീഷന്റെ കാര്യമാണ്, രാജ അംബരീഷൻ. അപ്പം രാജാവായിട്ടുള്ള അംബരീഷന്റെ കാര്യം എല്ലാ 9 ടൈപ്സ് ഭക്തി, നവദാ ഭക്തി എന്ന് പറയുന്നത് പ്രഹ്ലാദനാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യമാത്മനിവേദനം. 9 തരം ഭക്തിയാണ്, നവദാ ഭക്തിയാണ് നമ്മൾക്കുള്ളത്. 9 സ്റ്റെപ്സ് അല്ലെങ്കിൽ 9 ടൈപ്സ് ഓഫ് ഭക്തി എന്ന് പറയും നമ്മൾക്ക്. അപ്പം ആദ്യം ശ്രവണമാണ്. ശ്രവണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേൾക്കണോ നമ്മള്. കീർത്തനം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ കീർത്തനം ചെയ്യുന്നു, പാട്ട് പാടുന്നു, ഭഗവാന്റെ ലീലകൾ പാടുന്നു. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഇത്രയും ചെയ്യുമ്പോഴേക്കും നമ്മൾക്ക് വിഷ്ണു സ്മരണം ഉണ്ടാകുന്നു. പാദസേവനം, നമ്മള് പൂജാ റൂം തുടച്ചു വൃത്തിയാക്കി പഴയ പൂക്കളൊക്കെ മാറ്റി നിർമാല്യം മാറ്റിയിട്ട് നമ്മൾ പുതിയ പൂക്കളൊക്കെ വെക്കുന്നു, പുതിയ നിവേദ്യത്തിന് ഐറ്റംസ് വെക്കുന്നു. ഇതൊക്കെ പാദസേവനം. അർച്ചനം, കൈ മുഴുവനും നമ്മുടെ കയ്യിൽ പറമ്പിൽ നിന്ന് പറിച്ചെടുക്കുന്ന പൂക്കൾ എടുത്തിട്ട് ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിച്ചാൽ പുഷ്പാഞ്ജലിയായി, അർച്ചനയായി. അർച്ചനം, വന്ദനം, നമസ്കരിക്കുക, ഭഗവാനെ തൊഴുക, എല്ലാ ദിവസവും തൊഴുക. ഓരോ മൊമെന്റും നമ്മൾ ഭഗവാനോട് എന്തായിരിക്കുക, നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ പൊറുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ തൊഴാനായിട്ട്.
അപ്പം നമ്മൾക്ക് കൂടുതൽ കൂടുതൽ നരകങ്ങളിലേക്ക് പോകേണ്ടി വരില്ല. അർച്ചനം, വന്ദനം, ദാസ്യം. ഹനുമാൻ സ്വാമിയെ പോലെ തന്നെ എല്ലാം ദാസ്യം, ദാസ്യഭാവമാണ് നമ്മൾക്ക് വേണ്ടത്. സഖ്യം എന്ന് പറയുന്നത്, ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ പഠിച്ചതാണ്. സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ ശാന്തി ഗച്ഛതി. സഖ്യമാത്മനിവേദനം. ആത്മനിവേദനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾക്ക് എന്താണോ ഇല്ലാത്തത്, ഇതൊക്കെ നമ്മൾക്ക് ഭഗവാൻ അറിയാം. നമ്മൾക്ക് എന്തുണ്ട്, എന്തില്ല, എന്ത് വേണം ഒക്കെ അറിയാം. പക്ഷേ നമ്മളിപ്പോ അച്ഛനോട് നാളെ ഫീസ് അടയ്ക്കാനുള്ള ഡേറ്റ് ആയി, ലാസ്റ്റ് ഡേറ്റ് ആണ് എന്ന് പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ അച്ഛൻ മറന്നു പോവില്ലേ? അല്ലെങ്കിൽ കണക്ഷൻ പോയി ഓർമ്മയില്ലാണ്ടായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പം നമ്മൾ പറയും നമ്മൾക്ക് നാളെ ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്. അതുപോലെ നമ്മൾക്കിപ്പോ എന്താണോ ഇല്ലാത്തത് അത് നമ്മൾക്ക് ഷുവറായിട്ട് ഭഗവാനോട് പറയാം. ഈശ്വര, എനിക്ക് ഫിസിക്കലി എനിക്ക് ഇഷ്യൂസ് ഉണ്ട്, ഒന്ന് സോൾവ് ആയി തരണേ. മരുന്ന് എന്റെ ശരീരത്തിൽ ഫലിക്കണേ. അതല്ലെങ്കിൽ മോണിറ്ററി ഇഷ്യൂസ് ആണെങ്കിൽ ഈശ്വര ഇതൊന്ന് സോൾവ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരണേ എന്നൊക്കെ പറഞ്ഞ കുറച്ച് ഐശ്വര്യം എന്താണോ നമ്മൾക്ക് ഇല്ലാത്തത് അത് നമ്മൾക്ക് ചോദിച്ചു വാങ്ങിക്കാം. നമ്മൾക്ക് അർഹതയുണ്ടെങ്കിൽ മാത്രമേ ഭഗവാൻ അത് നമ്മൾക്ക് സാങ്ഷൻ ചെയ്യുള്ളൂ. എന്നിരുന്നാൽ പോലും നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. അപ്പം അതുപോലെ ഭഗവാൻ ഈ 9 തരം ഭക്തിയും ചെയ്യുന്ന ആളാണ് രാജാംബരീഷൻ. അപ്പം നാരദര് ചോദിച്ചു, ഇതെന്താ ഭഗവാനെ, ഞാൻ എല്ലാ നേരവും ഡേ ആൻഡ് നൈറ്റ് 24 hours ഏത് നേരവും നാരായണ നാരായണ ചെയ്തുകൊണ്ടിരിക്കുന്നു. അംബരീഷൻ കുറച്ചൊന്ന് ചെയ്തു എന്ന് വെച്ചിട്ട് എന്തിനാ ഇത്രയധികം പറയേണ്ടത് എന്ന് ചോദിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു, ഒരു പാത്രത്തില് ദ്രവരൂപത്തിലുള്ള നെയ്യെടുത്ത് കൊടുത്തു. മുഴുവനും ഉണ്ട്, ഫുള്ളായിട്ടുണ്ട്. എന്നിട്ട് അത് കയ്യിൽ കൊടുത്തിട്ട് വൈകുണ്ഠത്തെ 4 പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് വരാൻ പറഞ്ഞു. നീ ഒരു ഡ്രോപ്പ് താഴെ ഇട്ടാൽ ആ സെക്കൻഡിൽ നിന്നെ സുദർശന ചക്രം നിന്റെ തലയെടുത്തിരിക്കും എന്നൊരു വാക്കും പറഞ്ഞു. നിന്റെ തൊട്ടടുത്ത് തന്നെ സുദർശന ചക്രം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിട്ടു. എന്നിട്ട് 4 പ്രാവശ്യം പോയി വന്നു. ഒരു ഡ്രോപ്പ് പോലും കളയാതെ കൊണ്ടുവന്ന് കാണിച്ചു. മഹാവിഷ്ണു ദേ നോക്കൂ, ഞാന് ഒരു ഡ്രോപ്പ് പോലും കളഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, എത്ര പ്രാവശ്യം നാരായണ ജപിച്ചു എന്ന് ചോദിച്ചു. നാരായണ ജപിക്കാനോ? സുദർശന ചക്രം തലയെടുക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എവിടെന്നാ നാരായണ എന്ന് വിളിക്കുക എന്ന് ചോദിച്ചു. അപ്പൊ അതാണ് അവസ്ഥ ഗൃഹസ്ഥാശ്രമിയുടെ എന്ന് ഭഗവാൻ പറഞ്ഞു. ഗൃഹസ്ഥാശ്രമി എത്രയോ റെസ്പോൺസിബിലിറ്റീസ് ആണ്, എന്തെല്ലാം ഇഷ്യൂസ് ആണ്. അതിന്റെ ഇടയിലും അയാള് സമയം കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ അയാളാണ് ഉത്തമനായിട്ടുള്ള ഗൃഹസ്ഥാശ്രമിയായിരുന്നാൽ കൂടി അയാളാണ് യഥാർത്ഥ ഭക്തൻ എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പം നമ്മൾ യോഗ എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നത് എന്നർത്ഥം. ലിങ്ക് ടു ഗോഡ് അല്ലെങ്കിൽ കണക്ഷൻ ടു ഗോഡ് എന്നുള്ളതാണ് യോഗ എന്ന വേർഡിന്റെ സ്പെസിഫിക് ആയിട്ടുള്ള മീനിങ്. ഇത് യോഗയാണോ ശരിക്കും? ഇത് അയാൾ ചെയ്യുന്നത് ജസ്റ്റ് ഫിസിക്കൽ എക്സസൈസ് എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ എന്താണ് യോഗ എന്നുള്ളതാണ് നമ്മളിപ്പോ പഠിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ജസ്റ്റ് ഫിസിക്കൽ എക്സസൈസ് ആണ്. ഇതൊക്കെ നമ്മുടെ ഭാരതത്തിലാണ് യോഗ. പതഞ്ജലി മഹർഷി ശരീരം സ്വസ്ഥമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പഠിപ്പിച്ചു തന്നത്. സനാതന ധർമ്മത്തിലുള്ള ഒരു പോർഷൻ ആണ്, ഒരു സ്റ്റഡിയാണ് യോഗ എന്ന് പറയുന്നത്. നമ്മളുടെ ഇവിടെ നിന്നാണ് ഹോൾ വേൾഡിലേക്ക് യോഗ പോയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ യോഗ എന്ന് പറയുന്നത് ശരീരം വൃത്തിയായും ഹെൽത്തി ആയിട്ടും ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോസ്റ്റേഴ്സ് അല്ലെങ്കിൽ ആസന ആണ് യോഗ എന്ന് പറയുന്നത്. അത് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം നമ്മളുടെ ഭാരതീയരെ തന്നെ പുറത്തു കൊണ്ടുപോയിട്ട് ജസ്റ്റ് ഫിസിക്കൽ എക്സസൈസ് യോഗ എന്ന പേരിൽ പ്രചരിപ്പിച്ചിട്ടുള്ളതാണ്. ഇതല്ല യോഗ എന്ന് പറയുന്നത്, ഇത് ജസ്റ്റ് ഫിസിക്കൽ എക്സസൈസ് ആണ്. അപ്പം ഇതൊക്കെ ജസ്റ്റ് എന്താണ്? ഗോട്ട് യോഗ, ഓഫീസ് യോഗ, ബിയർ യോഗ, ചെയർ യോഗ, ഇതൊക്കെ ജസ്റ്റ് ഫിസിക്കൽ എക്സസൈസ് ആണ്. അപ്പം ഇതിലൊന്നും യോഗ എന്ന പേരിൽ പെടുത്താവുന്നതല്ല. പ്രഗ്നൻസി യോഗ അതുപോലെയുള്ളതൊക്കെ ജസ്റ്റ് നമ്മള് ജസ്റ്റ് ഫിസിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ടെന്നീസ് അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ചെയ്യുന്ന എക്സസൈസസിനെ എക്സസൈസ് എന്ന് തന്നെയാ പറയുക. എന്താണ് യോഗ? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനെയാണ് യോഗ എന്ന് പറയുന്നത്. ഉദാഹരണം, കർമ്മത്തെ ഭഗവാനുമായിട്ട് ബന്ധിക്കുമ്പോൾ, കണക്ട് ചെയ്യുമ്പോൾ കർമ്മയോഗ, ജ്ഞാനയോഗ. ഭഗവാനെ ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആകുമ്പോൾ നമ്മുടെ ബുദ്ധി അല്ലെങ്കിൽ അറിവ്, അഷ്ടാംഗ യോഗ, ഭക്തി യോഗ, ഇതെല്ലാം ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നതിനുള്ള ഈ യോഗ എന്ന് പറയുന്നതിന്റെ ലാഡർ ഉണ്ട്. അതിന്റെ ഏറ്റവും താഴെ തുടങ്ങി മുകളിലേക്ക് ഏറ്റവും മുകളിലുള്ളതാണ് ഭക്തി യോഗ എന്ന് പറയുന്നത്. ഓക്കെ, ഏറ്റവും ഹയസ്റ്റ് യോഗ എന്ന് പറയുന്നത് ഭക്തി യോഗ എന്നതാണ്. ഇന്ന് ഭഗവാൻ പറയാൻ പോകുന്നത് അഷ്ടാംഗ യോഗ. 8 സ്റ്റെപ്സ് ഉള്ള യോഗ, 8 ലിംസ് ആണ് അഷ്ടാംഗ യോഗയ്ക്ക്. അപ്പൊ നമ്മൾക്ക് ഇതുവരെ അറിഞ്ഞുകൂടാത്തതാണ് യോഗ എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത്.
അതില് ഫസ്റ്റ് സ്റ്റെപ്പാണ് യമ എന്ന് പറയുന്നത്. യമം എന്ന് പറയുന്നത്, യമ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് പ്രതിജ്ഞകളാണ്. എന്താണ് അത്? നമ്മളിത് തിന്നരുത്, എന്തെങ്കിലും നമ്മൾ കഴിക്കരുത്, കുടിക്കരുത്, നമ്മൾ ഇത്ര സമയത്ത് എഴുന്നേൽക്കണം, ഇതൊക്കെയാണ് റൂൾസ് എന്ന് പറയുന്നത്. ഐ മീൻ കുറച്ച് പ്രതിജ്ഞകളാണ്. ഞാൻ നാളെ തുടങ്ങി യോഗ ചെയ്യുമ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്യും അല്ലെങ്കിൽ ചെയ്യില്ല എന്നുള്ളത്. നിയമം എന്ന് ഫസ്റ്റ് സ്റ്റെപ്പ് യമ. നിയമ എന്ന് പറയുന്നത് കുറച്ച് റൂൾസ് ആണ്. നമ്മൾ ഷുവറായിട്ടും ഡൂസ് ആൻഡ് ഡോൺസ് ഉണ്ട്. അപ്പം നമ്മൾ കൂടാത്തതും ചെയ്യേണ്ടതും ആയിട്ടുള്ളത്. ഈ 2 സ്റ്റെപ്പും നമ്മൾ യോഗ ഇൻസ്ട്രക്ടേഴ്സ് പറഞ്ഞു തരില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ പിന്നെ പിറ്റേ ദിവസം തൊട്ട് അവിടെ പോവില്ല, അതുകൊണ്ടാണ്. അപ്പം ഈ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? യമ. അത് നമ്മുടെ പ്രതിജ്ഞകളാണ്, കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യും ചെയ്യില്ല എന്നുള്ളത്. നിയമ റൂൾസ് ആണ്, ചെയ്യേണ്ട പോസിറ്റീവ് ആയിട്ടുള്ള റൂൾസ് ആണ്. ആസന നമ്മളുടെ ഇരിപ്പ് എന്ന് പറയുന്നത്, എങ്ങനെ ഇരിക്കണം? വജ്രാസനം, പത്മാസനം, കൂർമാസനം, എത്രയോ ആസനങ്ങളുണ്ട്. നമ്മുടെ ശരീരം വൃത്തിയായിട്ട്, നമ്മൾ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റേഴ്സ് എന്ന് പറയുന്നത്, നമ്മളുടെ ശരീരം അനക്കാതെ നമ്മൾക്ക് ഒരു കാര്യത്തിലേക്ക് മനസ്സ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ് ആസന. അത് നമ്മളുടെ പോസ്റ്റേഴ്സ്. യമ നമ്മളുടെ പ്രതിജ്ഞകളാണ്, നിയമ നമ്മളുടെ റൂൾസ് ആണ്, ആസന എന്ന് പറയുന്നത് നമ്മുടെ പോസ്റ്റർ ആണ്. 4മത്തേതാണ് പ്രാണായാമ. അത് നമ്മളുടെ ബ്രീത്തിങ് ടെക്നിക് ആണ്. നമ്മൾ നല്ല ക്ലിയർ ആയിട്ട്, നമ്മൾ നല്ല നീറ്റ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ചെയ്യാൻ പോകുന്നത് പ്രാണായാമ. ബ്രീത്ത് കൺട്രോൾ ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് എന്തുണ്ടാവുക? നമ്മളുടെ ശരീരം ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പ്രാണായാമ എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള പ്രാണായാമ മെത്തേഡാണ്. രാധ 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 എന്ന് പറഞ്ഞ് ഉള്ളിലേക്ക് വലിക്കുക ശ്വാസം, കുറച്ചു നേരത്തേക്ക് അവിടെ പിടിച്ചു നിർത്തുക, രാധ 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 എന്ന് പറയുക, പുറത്തേക്ക് വിടുക, രാധ രാധ. നമ്മളുടെ ശരീരം വളരെ ഹെൽത്തി ആയിട്ടിരിക്കും. കൃഷ്ണ കൃഷ്ണ എന്നോ ഹരി ഹരി എന്നോ വളരെ ഈസി ആയിട്ട് എത്ര അസുഖമുള്ള ആൾക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള പ്രാണായാമ ടെക്നിക്കാണ് ഞാനിപ്പോ പറഞ്ഞു തന്നത്. അപ്പം 4 സ്റ്റെപ്സ് നമ്മൾ പഠിച്ചു. 5മത്തെ സ്റ്റെപ്പാണ് പ്രത്യാഹാര എന്ന് പറയുന്നത്. പ്രത്യാഹാര എന്ന് പറഞ്ഞാൽ വിഡ്രോവൽ ഓഫ് സെൻസസ് ആണ്. നമ്മളുടെ സെൻസസിനെ അതിന്റെ ഒബ്ജക്ട്സിൽ നിന്നും ഉള്ളിലേക്ക് വലിക്കുന്നതിനെയാണ് പ്രത്യാഹാര എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ വിഡ്രോവൽ ഓഫ് സെൻസസ്. നല്ലൊരു ലേഡി മുമ്പിലൂടെ പോയി, നല്ല ബ്യൂട്ടിയുള്ള ലേഡി, അതിലേക്ക് മനസ്സ് പോയി, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് മനസ്സ് പോയി. ഇപ്പം നമ്മള് എന്താണ് ഇവര് പറയുക നമ്മളോട്? ഒരു എന്താ പൂവിലേക്ക് നോക്കൂ, അല്ലെങ്കിൽ വേറെ എന്തിലെങ്കിലും നോക്കൂ, അതൊക്കെയാണ് നമ്മളോട് പറയുക. പക്ഷെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഉള്ളിലേക്ക് നോക്കുക, എന്നിട്ട് നമ്മളുടെ ഉള്ളിലുള്ള പരമാത്മാവിനെ നമ്മൾ നോക്കുക. ഏത് രൂപത്തിലുള്ള ശ്യാമ സുന്ദര രൂപത്തിലുള്ള പരമാത്മാവിനെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അപ്പൊ നമ്മുടെ എല്ലാ സെൻസസും അപ്പോ നമ്മളുടെ ഉള്ളിലേക്ക് വലിക്കും. അതിനെയാണ് പ്രത്യാഹാര എന്ന് പറയുന്നത്. പിന്നെ ധാരണ എന്ന് പറയുന്നത്, അതാണ് ഫോക്കസ്ഡ് കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത്. ഒരു ബിന്ദുവിലേക്ക് നോക്കുക, അല്ലെങ്കിൽ ഒരു മരത്തിലേക്ക് നോക്കുക, അതല്ല ചെയ്യേണ്ടത്. നമ്മളുടെ ഫോക്കസ്ഡ് കോൺസെൻട്രേഷൻ ഭഗവാൻ കൃഷ്ണനിലായിരിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏറ്റവും ബ്യൂട്ടിയുള്ള ഭഗവാന്റെ ബിംബാധരത്തിന്റെ ആ ചുണ്ടുകൾ, റെഡിഷ് ആയിട്ടുള്ള ചുണ്ടിലേക്കോ, അതല്ലെങ്കിൽ ഭഗവാന്റെ നാഭിയിലേക്കോ, പത്മനാഭനായിട്ടുള്ള ഭഗവാന്റെ നാഭിയിലേക്കോ, തൃപ്പാദങ്ങളിലേക്കോ, എവിടെയാണ് നമ്മൾക്ക് ഇഷ്ടം? അരവിന്ദ ലോചനായിട്ടുള്ള അരവിന്ദ പത്മത്തിന്റെ ഷേപ്പിലുള്ള ഭഗവാന്റെ കണ്ണിലേക്കോ, എവിടെയാണ് നമ്മൾക്ക് ഇഷ്ടം? അവിടേക്ക് ധാരണ കൊണ്ടുവരിക. അതിനുശേഷം ആ രൂപത്തെ ധ്യാനിക്കുക. 7th സ്റ്റെപ്പാണ് ധ്യാന, മെഡിറ്റേഷൻ. അപ്പം കുറച്ച് നമ്മൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ധ്യാന എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് തന്നെ കുറച്ചു നേരം ധ്യാനിക്കുക, ആ രൂപത്തെ തന്നെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം വരുന്ന ബ്ലിസ് എന്ന് പറയുന്ന അവസ്ഥ, സന്തോഷം എന്ന് പറയുന്നത്, അടക്കാനാവാത്ത ബ്ലിസ് എന്ന് പറയുന്ന, എക്സ്റ്റസി എന്ന് പറയുന്ന അവസ്ഥയാണ് സമാധി എന്ന് പറയുന്നത്. അപ്പം അതില് നമ്മള് കൂളായിട്ടിരിക്കും, ഋഷിമാരിയിരിക്കുന്നത് പോലെ. ഇതാണ് അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത്. മനസ്സിലായോ? ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? നിയമ പ്രതിജ്ഞകളാണ്, നിയമ റൂൾസ് ആണ്, ആസന നമ്മുടെ ഇരിപ്പ് പോസ്റ്റർ ആണ്, പ്രാണായാമ ബ്രീത്തിങ് ടെക്നിക്സ് ആണ്, പ്രത്യാഹാര വിഡ്രോവൽ ഓഫ് സെൻസസ് ആണ്, ധാരണ ഫോക്കസ്ഡ് കോൺസെൻട്രേഷൻ, ധ്യാന മെഡിറ്റേഷൻ ആൻഡ് സമാധി, ദ ബ്ലിസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത്. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, അതല്ലെങ്കിൽ യൂട്യൂബിൽ ഒന്ന് പോസ്റ്റ് ചെയ്ത് കേൾക്കാം. ഓക്കെ, ഇത് ഹിരണ്യകശിപുവാണ്.
ഹിരണ്യകശിപു 1,00,000 വർഷമാണ് തപസ് ചെയ്തത്. അവസാനം ശരീരത്തിലെ മാംസവും എല്ലാം പോയി, എല്ല് വരെ ഉറുമ്പുകളൊക്കെ കടിച്ച് തിന്നുകൊണ്ടിരുന്ന അത്രയും കഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള തപസ്സാണ് ഹിരണ്യകശിപു ചെയ്തത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഹിരണ്യാക്ഷനെ കൊന്ന ഭഗവാനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കൊല്ലാൻ വേണ്ടിയിട്ട്, വരങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾക്ക് എന്താണോ നമ്മൾക്ക് വേണ്ടത് അതിനെ കുറിച്ച് നമ്മൾക്ക് ആദ്യം ധാരണയുണ്ടാവണം. ഇപ്പൊ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് യോഗ ചെയ്യുന്നത്? ഇയാൾ എന്താ ചെയ്തത്? ഹിരണ്യകശിപു വളരെയധികം ഹാൻസം ആയിട്ടുള്ള, ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. പക്ഷെ എല്ലും തോലും മാത്രമായ അവസ്ഥ, കർഷകന്റെ ശരീരസ്ഥം. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ശരീരത്തെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാ ഉപദ്രവിച്ചത്? എന്താണ് വേണ്ടത് എന്നറിയില്ല. അതാണ് അസുര സ്വഭാവം എന്ന് പറയുന്നത്. നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് നമ്മൾക്ക് അറിയണം, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഭഗവാനെ തൊഴേണ്ടത്, നമ്മൾക്ക് നന്നാവാനാണ്, നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള ബോധം നമ്മൾക്ക് വേണം. ഉദ്ധരേതാത്മനാത്മാനം ആത്മാനം അവസാദയേതാത്മൈവ ആത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടുകൂടി സ്വയം ഉയർത്തണം, അധപ്പതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സത്രേ ബന്ധു, അത് തന്നെയാണ് ശത്രുവും. നമ്മളുടെ ഉദ്ധരേതാത്മനാത്മാനം, നമ്മളുടെ ആത്മാവിനെ, മനസ്സിനെ നമ്മൾ തന്നെയാണ് ഉദ്ധരിക്കേണ്ടത്. നമ്മളുടെ കൂടെ ഇരിക്കുന്ന വൈഫിനോ കുട്ടികൾക്കോ അമ്മയ്ക്കോ അച്ഛനോ ഫ്രണ്ട്സിനോ ഒന്നും അറിയാൻ സാധിക്കില്ല നമ്മൾ എവിടേക്കാണ് നമ്മൾ ഉദ്ധരിക്കേണ്ടത്, എത്രയാണ് നമ്മളുടെ കപ്പാസിറ്റി, എത്രയാണ് നമ്മൾക്ക് അത് ഉദ്ധരിച്ച് കൊണ്ടുവരാൻ, അപ്ലിഫ്റ്റ് ചെയ്താൽ എത്ര വരെ പോകാം എന്നുള്ളത് ആർക്കും അറിയാൻ സാധിക്കില്ല. ആർക്ക് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ? ഗുരുവിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾക്ക് ഓരോരുത്തർക്കും അവരവരെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ അധപ്പതിക്കാതെ ഐ എം നത്തിങ് അല്ലെങ്കിൽ ഐ എം ഗുഡ് ഫോർ നത്തിങ് എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും 1-2 പ്രാവശ്യം എന്തെങ്കിലും ഇൻഫീരിയർ ആയിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ ഡൗൺ ആയി പോകാതെ നമ്മളെ കൊണ്ട് സാധിക്കും എന്ന് പറഞ്ഞ ലാസ്റ്റ് മൊമെന്റ്, നമ്മുടെ മരണസമയത്ത് വരെ നമ്മൾക്കത് അതിൽ നിന്നും മുകളിലേക്ക് വരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പം ഉദ്ധരേതാത്മനാത്മാനം, വേറെ ആർക്കും അത് ചെയ്യാൻ സാധിക്കില്ല. അപ്ലിഫ്റ്റ് നമ്മളെ തന്നെ ചെയ്യണം. ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനഃ. നമ്മളുടെ കൺട്രോൾ ചെയ്യാൻ വയ്യാത്ത മനസ്സാണ് നമ്മളുടെ ശത്രു, കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന മനസ്സാണ് നമ്മളുടെ മിത്രവും. ഓക്കെ, ഇനി ഭഗവാൻ പറയുന്നു ഇതില് നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് പോസിറ്റീവും നെഗറ്റീവും ഉള്ളത്. നമ്മൾ തന്നെ വേണം കൺട്രോൾ ചെയ്യാൻ. ഏത് രീതിയിലാണ് മനസ്സിനെ സന്തോഷിപ്പിക്കേണ്ടത്, സമാധാനിപ്പിക്കേണ്ടത്, അത് നമ്മൾ തന്നെ മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾക്ക് എന്ത് വേണം? നമ്മൾക്ക് ആത്മബലം വേണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നാമം ജപിച്ച് ശക്തി ഉണ്ടാക്കിയെടുക്കേണ്ടത്. നാമത്തിന് അമൃതിന്റെ ശക്തിയാണ് ഭഗവാന്റെ നാമം എന്ന് പറയുന്നത്. അപ്പൊ അമൃത് എന്ന് പറയുന്നത് എന്താണ്? അമരത്വം തരുന്നതാണ്, ശരീരത്തെ രോഗാവസ്ഥയിൽ നിന്ന് മുക്തനാക്കുന്നതാണ്. അപ്പൊ നാമജപം ചെയ്യുന്തോറും നമ്മളുടെ ശരീരത്തിലുള്ള ഇമ്പ്യൂരിറ്റീസ് എല്ലാം പോയി അവസാനം ഭഗവാൻ നമ്മളുടെ നാവില് നൃത്തമാടും. കാളിയനെ പോലെ തന്നെ നമ്മളുടെ നാവില് ഡാൻസ് ചെയ്യും ഭഗവാൻ. സരസ്വതി ദേവിയും രാധാറാണിയും എല്ലാവരും. പിന്നെ എന്താണോ നമുക്ക് വേണ്ടത് അതായിരിക്കും നമ്മളുടെ മുൻപിലെത്തുക. അത്രയും പവറാണ് ഭഗവാന്റെ നാമത്തിന്. ബന്ധുരാത്മാത്മനസ്തു തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മാനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. ബന്ധുരാത്മാത്മനസ്തസ്യ, മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാവട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. നമ്മളുടെ മനസ്സിനെ നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾക്ക് ഇത് വേണം അത് വേണം അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ വേറെ ആരോടും വൈരാഗ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ മനസ്സ് അതിനെ കുറിച്ചായിരിക്കും ആലോചിക്കുക. ഇപ്പൊ ഒരാളോട് നമുക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ ഏത് നേരവും ആളെ കുറിച്ചായിരിക്കും നമ്മൾ ചിന്തിക്കുക. എത്ര ടൈമാണ് നമ്മൾ വേസ്റ്റ് ചെയ്യുക, എനർജി വേസ്റ്റ് ചെയ്യുക. ഇപ്പൊ ഒരു അമ്മയ്ക്കൊരു തൊട്ടിലിൽ കിടക്കുന്ന ഒരു കുഞ്ഞുണ്ടെന്നുണ്ടെങ്കിൽ, തൊട്ടിലിൽ കിടക്കുന്ന പ്രായത്തിലെ കുഞ്ഞുണ്ടെന്നുണ്ടെങ്കിൽ അത് തൊട്ടിലിൽ കിടന്നുറങ്ങുന്ന സമയത്തും ഏത് നേരവും അമ്മയ്ക്ക് എന്തായിരിക്കും മനസ്സിലാ? തൊട്ടിലെ കുഞ്ഞിനെ കുറിച്ചായിരിക്കും. അത്ര മെഡിറ്റേറ്റ് ആണ് അത് ചെയ്യുന്നത് അമ്മ. അതിന് നനഞ്ഞിട്ടുണ്ടോ, അത് വിശക്കുന്നുണ്ടോ, കരയുന്നുണ്ടോ, ഉറങ്ങിയിട്ടുണ്ടോ, എഴുന്നേറ്റിട്ടുണ്ടോ, ഇങ്ങനെ പോകും അതിന്റെ മനസ്സെന്ന് പറയുന്നത് അമ്മയുടെ. അതുപോലെ ആയിരിക്കണം നമ്മളുടെ മനസ്സെപ്പോഴും ഭഗവാനിലേക്ക് കൊണ്ടുവരിക. തൊട്ടിലെ കുഞ്ഞിനെ എങ്ങനെയാണോ അമ്മ ധ്യാനിക്കുന്നത് അതുപോലെ ധ്യാനിക്കാൻ പഠിക്കുക ഭഗവാനെ. എന്ത് ചെയ്യുമ്പോഴും
കൃഷ്ണ കൃഷ്ണ എന്നുള്ള വിളിയുണ്ടാവുക നമ്മളുടെ നാവില്. രാധാകൃഷ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം രാധാകൃഷ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസ്മെന്റ് ആയി എന്നാ പറയുന്നത്. മുകളിലേക്ക് പോകാനുള്ള ബേസ്മെന്റ് ഇട്ട് കഴിഞ്ഞു എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ 100 പ്രാവശ്യം അത് ചൊല്ലുന്നുണ്ടെങ്കിലോ അതിന്റെ പവർ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോ നമ്മള് മൈലാഞ്ചിയിൽ നിന്ന് അതിന്റെ കളർ എടുക്കുന്നത് പോലെ, പാലിൽ നിന്നും ഘീ എടുക്കുന്നത് പോലെ, ഗുരുമുഖത്ത് നിന്നും നമ്മൾക്ക് നാമം കിട്ടിയിട്ടുണ്ട്, ഹരേ കൃഷ്ണ മഹാമന്ത്രം കിട്ടിയിട്ടുണ്ട്. 500 വർഷങ്ങൾക്ക് മുൻപ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു നമ്മൾക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നിട്ടുണ്ട്. ചൊല്ലിക്കോളൂ, ഏതവസ്ഥയിലും ചൊല്ലിക്കോളൂ എന്ന് പറഞ്ഞിട്ട്. ഈവൺ നമ്മള് വാഷ്റൂമിൽ പോയി കഴിഞ്ഞാലും ഏത് സമയത്തും നമ്മൾക്ക് ചൊല്ലാം. കുളിച്ചിട്ടില്ല, പല്ല് തേച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടി നമ്മൾക്കത് ചൊല്ലാം. അപ്പം കുറൂരമ്മയുടെ വീട്ടിൽ ഒരു ദിവസം വിൽവമംഗലം പോയിട്ടുണ്ടായിരുന്നു. വിൽവമംഗലം താനാണ് വലിയ ഭക്തൻ എന്നുള്ള ഭാവമുണ്ട്. കുറൂരമ്മയ്ക്കാണെങ്കിലോ അതുപോലെയുള്ള ഭാവമൊന്നുമില്ല. ഏതു നേരവും കോമളം പൂജയൻ വേണം, ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസനാം പുരതോ മമ എന്ന് പറഞ്ഞ് ചൊല്ലിക്കൊണ്ടിരിക്കും. കോമളം പൂജയൻ വേണം, ഭഗവാനെയാണ് സ്തുതിക്കുന്നത്. വേദവേദ്യം പരബ്രഹ്മനായിട്ടുള്ള ഭഗവാൻ ഭാസത എന്റെ മുൻപിലേക്ക് പ്രത്യക്ഷപ്പെടൂ എന്നാണ് ചൊല്ലുന്നത്. അപ്പം ബിൽവമംഗലം ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ അശുദ്ധിയുള്ള സമയത്ത്, പിരീസിന്റെ സമയത്ത് എന്തിനാ ചൊല്ലുന്നത്? ആ സമയത്ത് ക്രൂരമ്മയ്ക്ക് പിരീസായിരുന്നു. അപ്പം എന്തിനാ ചൊല്ലുന്നത് ഇങ്ങനെ പിരീസിന്റെ സമയത്ത്, അശുദ്ധിയല്ലേ എന്ന് ചോദിച്ചപ്പോ കുറൂരമ്മ ചോദിച്ചു, ഏത് സമയത്താ നമ്മൾക്ക് മരണം വരിക പറയാൻ പറ്റുമോ? അശുദ്ധിയുള്ള സമയത്ത് മരിക്കില്ല എന്ന് ബിൽവമംഗലം സ്വാമിയാർക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം മരിക്കുന്ന സമയത്ത് അന്ധകാലേശമാമേവ സ്മരൻ മുത്വ കളേബരം, ലാസ്റ്റ് മൊമെന്റിൽ നമ്മളെ ഭഗവാനെ സ്മരിച്ചാൽ മാത്രമേ നമ്മൾക്ക് മുകളിലേക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം ഏത് നേരവും നാമം ജപിക്കുക. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ, ജിതാത്മന ആത്മാവിനെ കീഴടക്കിയവൻ, പ്രശാന്തസ്യ പ്രശാന്തിയുണ്ടായി അയാളുടെ മനസ്സിൽ, പരമാത്മാ സമാഹിത, അയാൾ പരമാത്മാവിനെ ദർശിച്ചു കഴിഞ്ഞു, അയാൾക്ക് പരമാത്മാവിനെ കിട്ടിക്കഴിഞ്ഞു ഉള്ളില്. ശീതോഷ്ണ സുഖ ദുഃഖേഷോ തഥാമാനാപമാനയോ, അയാൾക്ക് ശീതവും ഉഷ്ണവും ദുഃഖവും സുഖവും എല്ലാം ഒരുപോലെ തന്നെ. അപ്പം അങ്ങനെയുള്ള ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്ന് തന്നെ. ഹരിദാസ് ഠാക്കൂറാണ്, നാമാചാര്യനാണ്, നമ്മളുടെ 3.5 ലക്ഷം പ്രാവശ്യം ഡെയിലി നാമം ജപിക്കുന്ന ആളാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളാണ്. പക്ഷെ നമ്മുടെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തോട് പണ്ടേ ഭയങ്കര ഭക്തിയായിട്ട് 5 വയസ്സുള്ള സമയത്ത് തന്നെ ഹരേ കൃഷ്ണ ജപിച്ചുകൊണ്ട് ഫാമിലിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അന്ന് തൊട്ട് ഉപദ്രവിക്കുകയാണ് ഇസ്ലാം സമുദായം. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവരുടെ ഇടയിൽ നിന്ന് ഒരു ആള് പോയി എന്ന് പറയുമ്പോൾ അവർക്ക് അതൊരു ക്ഷീണമാണ്. പക്ഷെ ഇത് ബ്രഹ്മാവിന്റെ അവതാരമായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പം എപ്പോഴും നാമം ജപിക്കും. അങ്ങനെ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ അസോസിയേറ്റ്സ് ആയിട്ട് മാറി. എന്നിട്ട് 3.5 ലക്ഷം പ്രാവശ്യം ജപിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് റോഡിൽ വെച്ചിട്ടൊക്കെ ഉപദ്രവിക്കും, ആൾക്കാർ അടിക്കും, എല്ലാം ഉപദ്രവവും ചെയ്തു മുസ്ലിം സമുദായക്കാര്. എന്നിട്ട് അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഉപദ്രവിക്കാൻ വേണ്ടി തന്നെ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യങ് ലേഡിയെ ഈ സ്വാമിജിയുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. എന്നിട്ട് പറഞ്ഞു, ഒരു നൈറ്റ് സമയം ചോദിക്കുക എന്ന് പറഞ്ഞു. അപ്പം നമ്മളുടെ ഗുരു എന്ന് പറയുന്നത് ഗുരുവിനെ മാത്രം ഉദ്ധരിച്ചാൽ പോരാ, നമ്മളെ ഫോളൻ സോൾസിനെയും കൂടി ഉദ്ധരിക്കണം എന്നുള്ളത് കൊണ്ട് അവരുടെ ആ തരത്തിലാണ് അവരുടെ മനസ്സ് എന്ന് പറയുന്നത്. അപ്പം ഈ പ്രഭുജി എന്ത് ചെയ്തു? ഷുവറായിട്ടും തരാം എന്ന് പറഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാ? നിന്നെയും ഞാൻ ഉദ്ധരിക്കും എന്നതിന് വേണ്ടിയിട്ട്. അവസാനം ഫസ്റ്റ് ഡേ വന്നു. പ്രഭുജി 3.5 ലക്ഷം പ്രാവശ്യം ജപിച്ചുകൊണ്ടിരുന്നു. അവസാനം രാത്രി 11 മണി 11:30 ആയപ്പോഴേക്കും കഴിയാറായി. അപ്പോഴേക്കും ഈ സ്ത്രീ വളരെ വിഷമിച്ചു, ക്ഷീണിച്ചു, വിശന്നു. അവര് പറഞ്ഞു, ഞാൻ നെക്സ്റ്റ് ഡേ വരാം എന്ന് പറഞ്ഞു പോയി. വീണ്ടും നെക്സ്റ്റ് ഡേ വന്നു. നെക്സ്റ്റ് ഡേയും ഇതുപോലെ ചെയ്തു. അവസാനം അവര് കേൾക്കുന്നത് എന്താ? ഹരേ കൃഷ്ണ മഹാമന്ത്ര കേൾക്കുന്നത്. തുളസി തറയുടെ അടുത്തിരുന്നുകൊണ്ടാ ചൊല്ലുന്നത്. തുളസിയുടെ ആ സ്മെല്ലും എല്ലാം കൊണ്ട് 3-ാമത്തെ ദിവസമായി. 3-ാമത്തെ ദിവസം ഇവരവസാനം വൈകുന്നേരം ആയപ്പോഴേക്കും ഭഗവാന്റെ ഈ സ്വാമിജിയുടെ മുൻപിൽ സറണ്ടറായി, ക്ഷമാപണം ചെയ്തു. സ്വന്തം എല്ലാ ഓർണമെന്റ്സും എല്ലാം കൊടുത്ത് സന്യാസം സ്വീകരിച്ചു. എന്നിട്ട് പ്രഭുജി അവർക്ക് ആ മാല കൊടുത്തു. എന്നിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട് പറഞ്ഞു കൊടുത്തതിന് ശേഷം അവിടുന്ന് വൃന്ദാവനത്തിലേക്ക് പോയി.
അപ്പം അങ്ങനെയാണ് ഗുരു എന്ന് പറയുന്നത്. നമ്മൾ സ്വയം രക്ഷപ്പെട്ടാൽ മാത്രം പോരാ, നമ്മളുടെ ശിഷ്യരെയും രക്ഷിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഫോളൻ സോൾസ് എല്ലാവരെയും രക്ഷിക്കുക എന്നുള്ളത്. വിജ്ഞാന തൃപ്താത്മാ, ജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിവ്. ആ അറിവിനെ നമ്മൾ ലൈഫിലേക്ക് ചെയ്യുമ്പോൾ, അപ്ലൈ ചെയ്യുമ്പോൾ അതിനെ വിജ്ഞാനം എന്ന് പറയും. തൃപ്താത്മാ, ജ്ഞാനം കൊണ്ടും വിജ്ഞാനം കൊണ്ടും തൃപ്തനായിട്ടുള്ള ഒരാൾ, കൂടസ്ഥോ തികച്ചും സംതൃപ്തനായിട്ടുള്ള ഒരാള്, വിജിതേന്ദ്രിയ, അയാളുടെ ഇന്ദ്രിയങ്ങളെയെല്ലാം കൺട്രോൾ ചെയ്താൽ, യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചന, അങ്ങനെയുള്ള യോഗിക്ക് സ്വർണവും മണ്ണും കല്ലും എല്ലാം ഒരുപോലെ തന്നെയാണ്. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ, സെൽഫ് കൺട്രോൾഡ് ആയിട്ടുള്ള അയാൾ അഭൗതികയിൽ സ്ഥിതി ചെയ്യുന്നു. അയാള് സെൽഫ് കൺട്രോൾഡ് ആയിട്ടുള്ള അവസ്ഥയിൽ ഇറ്റേണൽ ആയിട്ട് സ്ഥിതി ചെയ്യുന്നു. സ്പിരിച്വൽ സ്കൈയിലാണ് അയാൾ സ്ഥിതി ചെയ്യുന്നത്. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒരുപോലെ തന്നെ. നമ്മളൊക്കെ എല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഗൃഹസ്ഥാശ്രമം എന്ന് പറയുന്നത് സേഫ് ആണ്. രാത്രി ചപ്പാത്തി പനീർ വേണം എന്ന് പറഞ്ഞാൽ ഉടനെ റെഡിയായി. അതല്ലെങ്കിൽ പുറത്തുനിന്ന് ഓർഡർ ചെയ്തു നമ്മള്. അതല്ല രാവിലെ നമ്മൾക്ക് AC റൂമിൽ കിടക്കണം, അതല്ലെങ്കിൽ നമ്മൾക്ക് എല്ലാ ചൂടുവെള്ളം വേണം. ഇതെല്ലാം നമ്മൾക്ക് ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നുകൊണ്ട് നമ്മൾ എൻജോയ് ചെയ്യും. ഇങ്ങനെയുള്ള സന്യാസിമാർ എന്താ ചെയ്തത്? കംപ്ലീറ്റ് അവരുടെ ഫാമിലി, അവരുടെ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അവര് ഈ ലൈഫ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെയും കൂടി മുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതാണ് അവരുടെ സാക്രിഫൈസ് എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ ദ കോൺഷ്യസ്നെസ്, നമ്മളുടെ ശരീരത്തിന്റെ ഓരോ അണുവിലും ഭഗവാൻ ഉണ്ട് എന്നുള്ളത്. നമ്മളുടെ ഹൃദയത്തിനുള്ളിലാണ് ആത്മാവിരിക്കുന്നത്. പക്ഷെ നമ്മൾക്ക് ഇവിടെ തൊട്ടാലും വേദനിക്കും, ഇവിടെ തൊട്ടാലും വേദനിക്കും, കാല് തൊട്ടാലും വേദനിക്കും. അതിന്റെ അർത്ഥം എന്താ? ഫുൾ ബോധം എന്ന് പറയുന്നത് അതിന് ഫുൾ ഉണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കുക. കൃഷ്ണനാണ് ഉള്ളിലുള്ളത്. ഒരു രോമം താഴെ വീണു കഴിഞ്ഞാൽ നമ്മൾക്ക് എടുത്തു വെക്കാൻ അറിയില്ല. ഒരു മുടി താഴെ വീണു കഴിഞ്ഞാൽ എടുത്തു വെക്കാൻ അറിയില്ല. അപ്പം നമ്മൾക്ക് എന്താണ്? നമ്മൾക്ക് അതിനുള്ള അത്രേ കഴിവേ ഉള്ളൂ. അപ്പം ഭഗവാന്റെ കഴിവനുസരിച്ച് നമ്മുടെ ശരീരം എല്ലാം നമ്മൾ പ്രവർത്തിക്കുന്നത്. പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം എത്ര പഠിച്ചാലും ഇത് മനസ്സിലാവില്ല. അതിന് വിശുദ്ധ പ്രജ്ഞനായ ഗുരു ആണ് പറഞ്ഞു തരേണ്ടത്. സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. കൃഷ്ണന്റെ കർമ്മ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ചവനാണ് കൃഷ്ണാവബോധമാകുന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനാണ്. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിലെത്തിക്കുന്നു. ഇത് പ്രഹ്ലാദനാണ്. ദൈത്യരുടെ കുട്ടിയാണ്. പക്ഷെ രാക്ഷസ കുലത്തിൽ ജനിച്ചതാണ്. പക്ഷെ എന്താ ചെയ്യുന്നത്? സമയം കിട്ടുമ്പോഴൊക്കെ അടുത്തിരിക്കുന്ന കുട്ടികളെ എല്ലാം നാരായണ നാമം പഠിപ്പിക്കും. ഏറ്റവും കുഞ്ഞായിരിക്കുമ്പോഴേ നമ്മൾ ചൊല്ലാൻ പഠിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് വേസ്റ്റ് ആകും എന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ്. അപ്പൊ നമ്മള് കുലമോ അല്ലെങ്കിൽ നമ്മുടെ പാണ്ഡിത്യമോ പ്രായമോ ഒന്നും കൃഷ്ണാവബോധത്തിന് നമ്മൾക്ക് കാര്യമല്ല. ജസ്റ്റ് വേണ്ടത് ഭഗവാനിൽ ഭക്തി മാത്രം. അതേത് പ്രായത്തിലാണോ ആ സ്പാർക്ക് നമ്മുടെ ഉള്ളിലേക്ക് വരിക, അതാണ് നമ്മുടെ ഭാഗ്യം കൊണ്ടുവരിക നമ്മൾക്ക്. അത് ശ്രീകൃഷ്ണനാമാദി ഭക്തി സാമൃത സിന്ധു നെക്ടാർ ഓഫ് ഡിവോഷൻ, ശ്രീല രൂപ ഗോസ്വാമികൾ എഴുതിയിട്ടുള്ള നെക്ടാർ ഓഫ് ഡിവോഷനിൽ എഴുതിയിരിക്കുന്നതാണ്. അത് ശ്രീകൃഷ്ണനാമാദി ഭവേത് ഗ്രാഹ്യമിന്ദ്രിയേ സേവോന്മുഖേ ഹി ജിഹ്വാദോ സ്വയമേവ വിസ്മരത്യതഃ. ഭൗതിക മാലിന്യം പൂണ്ടിട്ടുള്ള ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ രൂപം, ഗുണം, ലീല, നാമം ഇതൊന്നും നമ്മൾക്ക് ഗ്രഹിക്കാൻ സാധിക്കില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ നമ്മൾക്ക് അത് നമ്മുടെ നാവില് ഭഗവാന്റെ നാമം വരുള്ളൂ. വാൽമീകി മഹർഷിയുടെ കഥ നമുക്കറിയാം. രാമ രാമ എന്ന് പറയാൻ പറ്റാതെ മര മര എന്ന് പറഞ്ഞിരുന്നത് നമ്മൾക്കറിയാം. അപ്പം ഭഗവാനിലെ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാന്റെ നാമം ചൊല്ലാനുള്ള ഭാഗ്യം നമ്മൾക്ക് ഉണ്ടാവുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാനെ തന്നെ സ്മരിക്കേണ്ടത്. നമ്മള് ഭഗവത് സേവ ചെയ്യുക. എന്താണ് നമ്മൾക്ക് കിട്ടുന്ന ചാൻസ്? അപ്പൊ മുൻപില് വരുന്നത് ഒരു പൈസ ഇല്ലാത്ത ഒരു കൊച്ചുകുട്ടി പഠിക്കാനായിട്ട്. എന്തെങ്കിലും നമ്മളെ കൊണ്ട് 1000 രൂപ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ 100 രൂപ കൊടുക്കാനുള്ള ചാൻസ് നമ്മൾക്ക് ഉണ്ടെങ്കിൽ അത് ഭഗവാൻ നമ്മുടെ മുൻപിൽ എത്തിച്ചിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. സർവഭൂതഹിതേരഥാഹ. പശുവിനാണ് അല്ലെങ്കിൽ പൂച്ചയ്ക്കാണ് പട്ടിക്കാണ് എന്നാൽ പറഞ്ഞാൽ പോലും നമ്മൾ ഹെൽപ്പ് ചെയ്യുക, എന്തെങ്കിലും കൊടുക്കുക. വിശന്ന് വരുന്നവന് ഭക്ഷണം കൊടുക്കുക, അതല്ലെങ്കിൽ വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുക്കുക. എല്ലാം ഭഗവത് സേവ തന്നെയാണ്, ഭഗവത് സേവനം തന്നെയാണ്. അപ്പം എന്താണോ നമ്മളെ കൊണ്ട് പറ്റുന്നത് അത് നമ്മളെ കൊണ്ട് ചെയ്യുക. നമ്മൾ അന്വേഷിച്ചു പോകുമെന്നും വേണ്ട എവിടെയാ ചാൻസ് ഉള്ളത് എന്ന്. നമ്മളുടെ മുൻപിൽ വരുന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്.
നാത്യശ്നതസ്തു യോഗോസ്തി ന ചൈകാന്തമനശ്നതഃ ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വളരെയേറെ ഉറങ്ങുന്നവർക്കും യോഗിയാകാനായിട്ട് സാധിക്കില്ല. എന്ത് കാര്യത്തിനും ഒരു മിതത്വം വേണം, ഒരു ബാലൻസ് വേണം. നമ്മളൊരു ഡയറ്റ് ഉണ്ടാവണം. നമ്മൾക്ക് എന്താണോ നല്ലത് അത് കഴിക്കാൻ ശ്രമിക്കുക. കൊച്ചുകുട്ടി കുഞ്ഞായിരിക്കുന്ന സമയത്ത് തൊട്ട് നമ്മൾ എന്താണോ കൊടുക്കേണ്ടത് അത് മാത്രം കൊടുത്ത് ശീലിപ്പിക്കുക. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസോ യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി. ആഹാരം, ഭക്ഷണം കഴിക്കുന്നതും, നിദ്ര, ഉറക്കം, നമ്മൾ 6 hours അല്ലെങ്കിൽ 7 hours. വിഹാരം, നമ്മളുടെ ഡ്യൂട്ടീസ് എന്താണോ നമ്മൾ ചെയ്യുന്നത്, ബെഡിലാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും കൺട്രോൾ ചെയ്യുക, നമ്മളുടെ ആക്ടിവിറ്റീസിനെ കൺട്രോൾ ചെയ്യുക. എല്ലാം ഞാൻ ലൈഫ് ഫുള്ളസ്റ്റ് ആയിട്ട് എൻജോയ് ചെയ്യുക. ആ രീതിയിലാണെങ്കിൽ നമ്മൾക്ക് യോഗ പരിശീലനം എന്ന് പറയുന്നത് ചെയ്യാൻ സാധിക്കില്ല. അതല്ലാത്തവനോ പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നത് യോഗ പരിശീലനം കൊണ്ട് സർവ്വദുഃഖങ്ങളും അകറ്റാൻ കഴിയും. നമ്മൾക്ക് യോഗ എന്ന് പറയുന്നത് ഭഗവാനിൽ മനസ്സ് ധ്യാനിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. 6.30 എന്ന് പറയുന്നത് യോമാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. എവിടെയും യോമാം പശ്യതി സർവത്ര. യോ എന്ന് പറഞ്ഞാൽ ആരാണോ, മാം എന്നെ, പശ്യതി കാണുന്നത്, സർവത്ര എല്ലായിടത്തും കാണുന്നത്, സർവം ച മയി പശ്യതി എല്ലാം എന്നിലാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നവൻ, തസ്യാഹം ന പ്രണശ്യാമി അയാൾ ഒരിക്കലും എനിക്ക് നഷ്ടപ്പെട്ടു പോവില്ല, നശിക്കില്ല. സചമേന പ്രണശ്യതി അവന് ഞാനും നഷ്ടപ്പെട്ടു പോവില്ല. എന്റെ ഹാർട്ടിൽ അവൻ ഉണ്ടാകും, അവന്റെ ഹാർട്ടിൽ ഞാനും ഉണ്ടാകും. ഇത് പ്രഹ്ലാദനാണ്. നരസിംഹസ്വാമി വന്നിരിക്കുന്നു. ഈ തൂണിലും തുരുമ്പിലും എവിടെയും ഞാൻ കാണുന്നു എന്ന് പ്രഹ്ലാദൻ പറഞ്ഞു അച്ഛനോട്. നാരായണനാണ് നമ്മൾക്ക് ബലം എന്ന് പറഞ്ഞപ്പോ അച്ഛൻ എന്താ പറഞ്ഞത്? അല്ല, ഞാനാണ് ബലം എന്ന് പറഞ്ഞു. അപ്പം അച്ഛനും കൂടി ബലം കൊടുക്കുന്നത് നാരായണനാണ് എന്ന് പറഞ്ഞപ്പോ എവിടെ നിന്റെ നാരായണൻ എന്ന് ചോദിച്ചപ്പോഴേക്കും എവിടെയും തൂണിലും തുരുമ്പിലും ഉണ്ട് എന്ന് പ്രഹ്ലാദൻ പറഞ്ഞു. അപ്പൊ ഈ തൂണിലുണ്ടോ ആ തൂണിലുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും അത് സത്യമാക്കി തീർക്കാൻ വേണ്ടിയിട്ട്, ബ്രഹ്മാവ് കൊടുത്ത വരങ്ങളും സത്യമാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? ആ തരത്തിലുള്ള രൂപം എടുത്ത് വന്നു നരഹരിയായിട്ട്. എന്നിട്ട് ഹിരണ്യകശിപുവിനെ വധിക്കുന്നു, വക്ഷസ് പിളർന്നുകൊണ്ട് വധിക്കുന്നു. അപ്പം പ്രഹ്ലാദനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു വൈഷ്ണവ ഭക്തനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതാരം കൊണ്ട് വന്നിരിക്കുന്നത്. ജസ്റ്റ് നാമസ്മരണയിലൂടെയാണ് നരസിംഹമൂർത്തിയെ പ്രത്യക്ഷനാക്കിയത് പ്രഹ്ലാദൻ. ഒന്ന് ആലോചിച്ചു നോക്കൂ, 5 വയസ്സുള്ള ഒരു കുഞ്ഞ് നാരായണ ജപിച്ചുകൊണ്ട് ഭഗവാനെ പ്രത്യക്ഷമാക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് എന്തുകൊണ്ടാ അത് സാധിക്കാത്തത്? യോമാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. ഭഗവാൻ രാമചന്ദ്രൻ ഒരു ദിവസം ഒരു ബുക്ക് വായിക്കുന്നു. അപ്പൊ ആ ബുക്ക് വലിയ ബുക്കാണ്. അപ്പൊ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹനുമാൻ സ്വാമി ചോദിച്ചു, എന്താ ഭഗവാനെ പ്രഭു എന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും ഭഗവാൻ പറഞ്ഞു, എന്നെ ഭജിക്കുന്നവരുടെ പേരുകൾ എഴുതിയ ബുക്കാണ് ഞാൻ വായിക്കുന്നത്, ഞാനൊന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചു ഹനുമാൻ സ്വാമി. എന്നിട്ട് നോക്കിയപ്പോഴെന്താ, ഫസ്റ്റ് പേജിലെ ഫസ്റ്റ് പേര് തൊട്ട് ലാസ്റ്റ് പേജിലെ ലാസ്റ്റ് പേര് വരെ ഹനുമാൻ സ്വാമിയുടെ പേരില്ല. അയ്യോ, വിഷമം തോന്നി ഹനുമാൻ സ്വാമിക്ക്, കണ്ണൊക്കെ നിറഞ്ഞു. എന്നിട്ട് പ്രഭു, ഞാൻ ഏത് നേരവും അങ്ങയെ ധ്യാനിക്കുന്നുണ്ടല്ലോ, ഇതെന്താ എന്റെ പേരില്ലാത്തത് എന്ന് ചോദിച്ചപ്പോഴേക്കും ഭഗവാൻ പറഞ്ഞു, അടുത്ത ബുക്ക് എടുത്ത് കാണിച്ചു. എന്നിട്ട് ഇത് വായിച്ചു നോക്കൂ, ഇതെന്താ സ്വാമി എന്ന് ചോദിച്ചപ്പോഴേക്കും പറഞ്ഞു, ഞാൻ എന്റെ മനസ്സിൽ സൂക്ഷിച്ചിട്ടുള്ള പേരുകളാണ് എന്ന് പറഞ്ഞു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരുടെ പേരുകളാണ് എന്ന്, ഭഗവാന്റെ ഇഷ്ടമുള്ള പേരുകളാണ് എന്ന് പറഞ്ഞു. ഫസ്റ്റ് പേജ് തൊട്ട് ലാസ്റ്റ് പേജ് വരെ ഹനുമാൻ സ്വാമി നോക്കി, ഹനുമാൻ എന്ന് എഴുതിയിട്ടുള്ളൂ. അപ്പം അതാണ് നമ്മൾക്ക് വേണ്ടത്. നമ്മള് എന്താണോ ഭഗവാനെ ധ്യാനിക്കുക എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ഓർഡിനറി തിങ് ആണ്. പക്ഷേ ഭഗവാന്റെ ഗുഡ് ബുക്കിൽ നമ്മളുടെ പേര് വരിക, അത്രത്തോളം ഭക്തി ഉണ്ടാവുക, അതാണ് നമ്മൾക്ക് വേണ്ടത്. യോമാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി.
വായിച്ച് മനസ്സിലാക്കേണ്ട ശ്ലോകമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാൻ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. പട്ടിയിലും പൂച്ചയിലും ഇതിലും കൃമി കീടങ്ങളിലും ഭഗവാൻ തന്നെയാണുള്ളത്. അതേ ആത്മാവും അതേ പരമാത്മാവും. അപ്പോൾ ആ ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെയെല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല. കൃഷ്ണനാണ് എല്ലാത്തിന്റെയും നാഥൻ. ഇതാണ് നമ്മുടെ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്, കൃഷ്ണ കോൺഷ്യസ്നസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾക്ക് എങ്ങനെയാണ് ഭഗവാന്റെ ലീല, ധാമം, ഇതൊക്കെ ഇപ്പം ആരെങ്കിലും നമ്മളോട് ഡിബേറ്റിന് വരും, നിങ്ങൾക്ക് എന്താ 30 ദേവന്മാരാണ്, എത്ര പേരാണ് നിങ്ങൾക്ക് ദേവന്മാര്, ദേവന്മാരുടെ തിരക്കാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. നമ്മൾക്ക് ഭഗവാനെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് പറയുന്നു, പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന, പ്രേമമാകുന്ന കൺമഷി കൊണ്ട് എഴുതിയ കണ്ണുകൾ കൊണ്ട് മാത്രമേ ഭഗവാനെ നമ്മൾക്ക് കാണാൻ കഴിയുള്ളൂ. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന, ഭക്തിയോടുകൂടി പ്രേമാഞ്ജനം കൊണ്ട് എഴുതിയ കണ്ണുകൊണ്ട് നോക്കിയാൽ സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി. എവിടെയാ ഭഗവാൻ ഇരിക്കുന്നത്? ഭഗവാൻ ഇരിക്കുന്നത് എല്ലാ നല്ല മനുഷ്യരുടെയും ഹൃദയത്തിനുള്ളിലാണ്, ഭക്തജനങ്ങളുടെ ഹൃദയത്തിലാണ് ഇരിക്കുന്നത്. സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി തം ശ്യാമ സുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. അങ്ങനെയുള്ള ഗോവിന്ദൻ ആദിപുരുഷനെ ഞാൻ നമസ്കരിക്കുന്നു. ശ്യാമ സുന്ദരനായിട്ടുള്ള രൂപത്തിലുള്ള ഭഗവാനെ, ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തഹൃദയത്തിലെ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദരത്തിൽ അവിടുന്ന് വാഴുന്നു. അപ്പം ഭക്തരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ശ്യാമസുന്ദര രൂപത്തില് വാഴുന്നത്. ഓക്കെ, ബ്രഹ്മസംഹിതയിലെ ശ്ലോകാണ്. അപ്പൊ ഇത്രയും കഴിഞ്ഞപ്പോഴേക്കും അർജുനൻ ചോദിക്കുന്നു, ചഞ്ചലം ഹി മനകൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം വിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. ചഞ്ചലം ഹി മനകൃഷ്ണ, മനസ്സ് വളരെ ചഞ്ചലമാണ് കൃഷ്ണ. പ്രമാധി ബലവദൃഢം, അതിനെ നിഗ്രഹിക്കാൻ വളരെ ടഫാണ്, അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട്. തസ്യാഹം നിഗ്രഹം മന്യേ, അതിനെ നിഗ്രഹിക്കുന്നത് വായുവിനെ പിടിച്ചു കെട്ടുന്നത് പോലെ തന്നെ ടഫാണ്. അപ്പം നമ്മൾക്കറിയാം മനസ്സ് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എവിടേക്കാണ് ഓടുക മനസ്സ്. അപ്പം ചഞ്ചലം ഹി മനകൃഷ്ണ, എത്രയോ കോൺസെൻട്രേഷൻ ഉള്ള ഫോക്കസ് ഉള്ള അർജുനനാ ചോദിക്കുന്നത്. പക്ഷിയുടെ കണ്ണ് മാത്രം കാണുന്നു എന്ന് പറഞ്ഞ അർജുനനാണ് പറയുന്നത്, ചഞ്ചലം ഹി മനകൃഷ്ണ പ്രമാദി ബലഭദ്രം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, അടങ്ങാത്തതും വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമാണ്. മർക്കടനെ പോലെയാണ് മനസ്സെന്ന് പറയുന്നത്. അതിനെ കൺട്രോൾ ചെയ്യാൻ വളരെ പ്രയാസമാണ്. ഈ സ്റ്റോറി നമ്മൾക്കറിയാം. ഓഡീഷന്റെ സമയത്ത് എല്ലാവരെയും പരീക്ഷിച്ചു ദ്രോണാചാര്യര്. അർജുനൻ മാത്രമാണ് പറഞ്ഞത് പക്ഷിയുടെ കണ്ണ് കാണുന്നു എന്നത്. ബാക്കിയുള്ളവരൊക്കെ മരം കാണുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാണുന്നു, ആകാശം കാണുന്നു എന്നൊക്കെയാ പറഞ്ഞത്. എന്നിട്ട് താഴെ ഇരിക്കുന്ന കറങ്ങുന്ന വെള്ളത്തിലെ കറങ്ങുന്ന മീനിന്റെ പ്രതിഫലനം നോക്കിയിട്ടാണ് അർജുനൻ ദ്രൗപദിയുടെ സ്വയംവരത്തിന്റെ സമയത്ത് അമ്പെയ്ത് അത് സാധിച്ചത്, ദ്രൗപദിയെ വിവാഹം ചെയ്തത്. അപ്പം ആ സമയത്ത് നമ്മൾക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക? നമ്മൾ ഉടനെ ഭഗവാനിലേക്ക് സമർപ്പിക്കുക. അപ്പം ഇങ്ങനെയുള്ള സമയത്ത് ദ്രൗപദിയുടെ ഇതില് സ്വയംവരത്തിന്റെ സമയത്ത് അർജുനനോട് കൃഷ്ണൻ പറഞ്ഞു, ഇവിടെ കാല് വെക്കുക, ഇവിടെയായിരിക്കണം ദൃഷ്ടി, ഇങ്ങനെ പിടിക്കണം വില്ല് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു. അപ്പം എന്നിട്ട് കൃഷ്ണനും കൂടെ വന്നു. അപ്പം അർജുനൻ ചോദിച്ചു, എന്തിനാ കൃഷ്ണ, ഞാനല്ലേ ചെയ്യുന്നത്, പിന്നെ എന്തിനാ, നിന്റെ ആവശ്യം എനിക്ക് എന്തിനാണ് എന്ന് ചോദിച്ചു. അപ്പോ ഭഗവാൻ പറഞ്ഞു, നിന്നെ കൊണ്ട് കഴിയുന്നതല്ലേ അർജുന നിനക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പൊ താഴെ ഇരിക്കുന്ന വെള്ളം അത് അനക്കാതെ അവിടെ നിർത്തണം എന്നുണ്ടെങ്കിൽ അത് നിന്നെ കൊണ്ട് സാധിക്കുമോ? നിന്നെ കൊണ്ട് കഴിയുന്നത് നീ ചെയ്യുക, അല്ലാത്തത് നീ ഭഗവാനിൽ സമർപ്പിക്കുക, ഭഗവാൻ ചെയ്തോളും ബാക്കിയുള്ളത് എന്ന് പറഞ്ഞു. അതാണ് നമ്മൾ താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത്. അപ്പം ഭഗവാനാണ് വെള്ളം അനക്കാതെ നിർത്തിയതും അതിലൂടെ കണ്ട് റിഫ്ലക്ഷൻ കണ്ടതിന് ശേഷം അപ്പം നമ്മളെ കൊണ്ട് എന്താണോ കഴിയുന്നത് അത് നമ്മൾ ചെയ്യുക, ബാക്കിയുള്ളത് ഭഗവാനിലേക്ക് സമർപ്പിക്കുക. ഭഗവാൻ എന്റെ ഷോൾഡേഴ്സിൽ ഇത്രയും ബലമേ ഉള്ളൂ, നീ തന്നിട്ടുള്ളത് അനുസരിച്ച് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നു, ബാക്കിയുള്ളത് നീ ചെയ്തു ഹെൽപ്പ് ചെയ്യുക എന്ന് പറയുക. ഷുവറായിട്ടും ഭഗവാൻ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ബലം വന്നുകൊണ്ടിരിക്കും, ഭഗവാൻ തന്നെ കൂടെ വന്നുകൊണ്ടിരിക്കും. ശ്രീ ഭഗവാൻ വാച അസംശയം മഹാബാഹോ, ശരിയാണ് അർജുന, അസംശയം, സംശയമേ ഇല്ല.
മനോദുർനിഗ്രഹം ചലം, മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നത് വളരെ ടഫാണ്. ദുർനിഗ്രഹം ചലം, അത് നമുക്കത് സാധിക്കാത്തതാണ്. അഭ്യാസേനത്ത് കൗന്ദര്യ വൈരാഗ്യേന ചതിത്യതേ, പക്ഷേ നമുക്ക് അഭ്യാസന ബൈ പ്രാക്ടീസും ബൈ റിനൗൺസിയേഷനും നമ്മളെ കൊണ്ടത് സാധിക്കും. എപ്പോഴും നിസ്സംഗത കൊണ്ടും യുക്തമായ പരിശീലനം കൊണ്ടും അഭ്യാസേനത്ത് കൗന്ദര്യ വൈരാഗ്യേന ചതിത്യതേ, നമ്മൾക്ക് മനസ്സുകൊണ്ട് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ബൈ പ്രാക്ടീസ് നമ്മളെ കൊണ്ട് അത് സാധിക്കും, മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നതും. അപ്പൊ നമ്മൾ ടഫായിട്ടിരിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളൊക്കെ ചെറിയ പ്രായത്തിലൊക്കെ പഠിക്കാനൊക്കെ പോകുന്ന സമയത്ത് വീണ പഠിക്കാറുണ്ടായിരുന്നു. അപ്പൊ വീണയാണ് ഏറ്റവും ടഫായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. വിരലൊക്കെ വേദനിക്കും. അപ്പൊ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അമ്മ പറയും അഭ്യാസേനതൊക്കെ ചെയ്യുക വൈരാഗ്യേന ചക്രിക്കതേ, ആദ്യം അങ്ങനെയൊക്കെ തോന്നി, പ്രാക്ടീസ് ആണ് നമ്മൾക്ക് അതൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുക എന്ന് അമ്മ പറയും. നമ്മൾക്കത് ഭഗവത്ഗീതയിലാണെന്ന് അറിയില്ലായിരുന്നു, എന്നാലും അഭ്യാസേന ദുഃഖം ചെയ്യ വൈരാഗ്യേന ചക്രിക്കതേ. ഇനിയും അർജുനൻ ചോദിച്ചു, യോഗഭ്രഷ്ടനായിട്ടുള്ള ഒരാള് യോഗം കുറച്ച് ചെയ്തു, അത് കഴിഞ്ഞിട്ട് കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും തോറ്റുപോയി, മരിച്ചുപോയാൽ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറയുന്നു, പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷിത്വാ ശാശ്വതീതമാ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോഭിജായതേ. യോഗത്തില് പരാജിതനാകുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? പ്രാപ്യ പുണ്യകൃതാം ലോക, പുണ്യങ്ങളായിട്ടുള്ള ലോകങ്ങളിൽ, ഉപരിലോകങ്ങളിൽ, സ്വർഗലോകങ്ങളിലൊക്കെ പോയി ആനന്ദം അനുഭവിച്ചുകൊണ്ട് എത്രയോ സംവത്സരങ്ങൾ, ജന്മങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഉഷിത്വാ ശാശ്വതി അവിടെ ധാരാളം വർഷം എൻജോയ് ചെയ്തതിനു ശേഷം ശുചീനാം ശ്രീമതാം ഗേഹേ, വൃത്തിയുള്ള യോഗനിഷ്ഠരായിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള പുണ്യാത്മാക്കളായിട്ടുള്ളവരുടെ ധനികരുടെ കുടുംബങ്ങളിൽ യോഗഭ്രഷ്ടോഭിജായത. എന്തിനു വേണ്ടിയിട്ടാ? ഇതെല്ലാം അനുഭവിച്ചുകൊണ്ട് ഇനി ഇതൊന്നും വേണ്ട എനിക്ക് എന്ന് പറഞ്ഞ് അതിലും വിരക്തിയുണ്ടായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിലോ ദരിദ്രരായിട്ടുള്ള വീടുകളിലാണെങ്കിലോ ദാരിദ്ര്യം കളയാൻ വേണ്ടിയിട്ട്, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറെ സമയം പോകും. അങ്ങനെയൊന്നുമില്ലാതെ ഇതെല്ലാം അനുഭവിച്ചുകൊണ്ട് തന്നെ അതിലിരുന്നു കൊണ്ട് വീണ്ടും യോഗാഭ്യാസം ചെയ്ത് മുൻപോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അത് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ശ്രീല പ്രഭുപാദരൊക്കെ അങ്ങനെയാണ്, വൈഷ്ണവ കുടുംബത്തിലാണ് ജനിച്ചത്. അതിനുശേഷം വളരെ റിച്ച് ആയിട്ടുള്ള ഫാമിലിയിൽ, എന്നിട്ട് കൂടി അവരെന്താ ചെയ്തത്? സന്യാസം സ്വീകരിച്ചു. നമ്മൾക്ക് വേണ്ടിയിട്ട് എത്രയോ ബുക്സ് എഴുതി, എത്രയോ വർഷങ്ങൾ, എത്രയോ ഈ പ്രായമായതിനു ശേഷവും 75 വയസ്സിന് ശേഷവും പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയിട്ട് ഹരികൃഷ്ണ മഹാമന്ത്രം എല്ലാവരെയും ഉദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തു. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോമാം സമേയുക്തമോ മതഃ. ഇതാണ് ഞാൻ ഹരിദാസ് ഠാക്കൂറിന്റെ ആ പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ സ്റ്റോറി പറഞ്ഞതിന്റെ പിക്ചർ. പൂർണ്ണ വിശ്വാസത്തോടു കൂടി എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന, മദ്ഗതേനാന്തരാത്മന, അന്തരാത്മാവിൽ എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ശ്രദ്ധാവാൻ പ്രേമപൂർവം എന്റെ ദിവ്യ യോമാം സമേയുക്തമോ മതഃ, എന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതപരമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. അതാണ് എൻ്റെ അഭിപ്രായം. അപ്പം ഏറ്റവും നല്ല യോഗി എന്ന് പറയുന്നത് ആരെയാണ്? നമ്മള് ഫിസിക്കൽ എക്സസൈസ് ചെയ്യുന്ന ആളോ അതല്ലെങ്കിൽ അങ്ങനെയുള്ളതൊന്നും അല്ല. എത്ര ജപം കൂടുതൽ ചെയ്യുന്നു അതൊന്നും അല്ല. എങ്ങനെയാണോ നമ്മൾ ഭഗവാനെ മനസ്സിലേക്ക്, നമ്മള് മനസ്സിനുള്ളിൽ എത്ര നേരമാണോ, എങ്ങനെയാണോ നമ്മൾ ആരാധിക്കുന്നത്, ആ സറണ്ടർ ചെയ്യുന്ന ആളിനെയാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞിരിക്കുന്നു. ഓക്കെ, ഇതാണ് നമ്മളുടെ യോഗം എന്ന് പറയുന്നത്. ഇനി നമ്മൾ നാളെ ഭക്തി യോഗമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഭക്തി യോഗം എന്ന് പറയുമ്പോൾ ഏറ്റവും ഹയസ്റ്റ് സ്വീറ്റസ്റ്റ് എന്ന് പറയുന്നതാണ് ഭക്തി യോഗ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തി യോഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഒരു ക്വാളിറ്റി വേണം. നമ്മൾക്ക് സത്യയുഗത്തിലെ തപസ്സായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, ദ്വാപരയുഗത്തിലെ വിഗ്രഹാരാധനയാണ്, ത്രേതായുഗത്തിലെ യജ്ഞമാണ്. പക്ഷേ നമ്മളിപ്പോ ചെയ്യേണ്ടത് നമ്മളുടെ കലിയുഗത്തിലെ ഹരിനാമ സങ്കീർത്തനമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭാഗവതത്തിലെ 18,000-ാമത്തെ ശ്ലോകത്തിലെ ശുകദേവൻ പറയുന്നു, നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം, എല്ലാ പാപങ്ങളെയും നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നാമസങ്കീർത്തനമാണ് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ശുകാചാര്യര് പറഞ്ഞു തന്നിരിക്കുന്നു. ഹരേർനാമ കലി സന്ധാരണോപനിഷത്തില് പറഞ്ഞിരിക്കുന്നു, ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോ നാസ്തേവ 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 ഗതിരന്യഥ. 3 പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു, ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം,
ഹരിയുടെ നാമം ഒന്ന് മാത്രമേ ഉള്ളൂ, ഒരു വഴി എന്ന് പറയുന്നത്. കലിയില് നാസ്തേവ വേറെ ഒരു ഗതിയുമില്ല. നാസ്തേവ ഗതിർ അന്യഥ, വേറെ ഒരു ഗതിയും നമ്മൾക്കില്ല, ഒരു വഴിയും നമ്മൾക്കില്ല. കലോ നാസ്തേവ ഗതിരന്യഥ. മായാപൂരിലെ കുട്ടികൾ ജപിക്കുന്നതാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. മായാപൂരിലെ ഗുരുകുലത്തില് നമ്മൾ എന്തെല്ലാം തപസ്സും എന്തെല്ലാം ചെയ്താലും അതെല്ലാം സ്റ്റെപ്പ് കയറി 100ാം നിലയിൽ എത്തുന്നത് പോലെയാണ്. പക്ഷേ നമ്മളുടെ നാമജപമാണെങ്കിലോ നമ്മള് ലിഫ്റ്റിൽ കയറിയിട്ട് 100ാമത്തെ ഇതിൽ എത്തുന്നത് പോലെ ഈസിയാണ്. നമ്മൾക്ക് ഒരിടത്തിരിക്കുക, ഭക്തിപൂർവ്വം ഭഗവാനെ ധ്യാനിക്കുക, നാമം ജപിക്കുക. സ്ക്രിപ്റ്റേഴ്സിൽ പറഞ്ഞിട്ടുണ്ട്, ഭഗവാന്റെ നാമമാണ് നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള ഒരേ ഒരു വഴി എന്നുള്ളത്. ചൈതന്യ മഹാപ്രഭു 500 വർഷങ്ങൾക്ക് മുൻപ് നമ്മൾക്ക് ഹരിനാമ സങ്കീർത്തനം പറഞ്ഞു തന്നു, ഹരേ കൃഷ്ണ മഹാമന്ത്രം പറഞ്ഞു തന്നു. കൃഷ്ണന്റെയും രാധാറാണിയുടെയും മിക്സ്ഡ് ആയിട്ടുള്ള ഫോമാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു. എല്ലാവരും ഭഗവത്ഗീത പറഞ്ഞതിന് ശേഷവും കലിയുഗത്തിൽ വളരെയധികം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നു എന്ന് കണ്ടപ്പോഴേക്കും ആ കാരുണ്യം കൊണ്ട് വന്നതാണ്. മമ ജന്മനീശ്വരേ ഭവതാത് ഭക്തിർ അഹൈതുകി ത്വയി എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ വന്നത്. ഭഗവാൻ സ്വയമാണ്, എന്നിരുന്നാൽ പോലും ഭഗവാനെ നിന്നിലുള്ള ഭക്തിയാണ്. എത്ര ജന്മമെടുത്താലും മമ ജന്മനീശ്വരേ, എത്ര ജന്മമെടുത്താലും ഈശ്വര ഭവതാൽ ഭക്തിർ അഹൈതുകി ത്വയി, അഹൈതുകിയായിട്ടുള്ള ഭക്തി ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം പറഞ്ഞു തന്നത്. ഓക്കെ, അപ്പൊ നമ്മൾക്ക് കലിയുഗത്തില് ഹരിയുടെ നാമമല്ലാതെ വേറെ ഒരു വഴിയും നമ്മൾക്കില്ല. ഇതില് നമ്മള് ഭാഗവതത്തില് പറയുന്നുണ്ട്, പരീക്ഷത്തിനോട് ശുകാചാര്യര് നാമത്തിലാണ് ഭഗവാന്റെ ഫുൾ പവേഴ്സ് ഉള്ളത് എന്ന് പറയുന്നു. അപ്പം ആദ്യത്തെ ലെസണിൽ നമ്മൾ വിട്ടുപോയ പോയിന്റ് ആണ് അക്രമി ആതതായി എന്ന് പറയുന്നത്. അക്രമികളെ കൊല്ലുന്നത് കൊണ്ട് യാതൊരു പാപവുമില്ല. ദ്വാപരയുഗത്തിലും ത്രേതായുഗത്തിലും ഒക്കെ അതില് വിഷം കൊടുക്കുന്നവൻ, വീട് തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ, ഇത്രയും പേരാണ് അക്രമി അല്ലെങ്കിൽ ആതതായി എന്ന് പറയുന്നത്. അവരെ നമ്മൾക്ക് ഉടനെ കൊല്ലാം. നമ്മളുടെ കലിയുഗത്തിലല്ല, ബാക്കിയുള്ള യുഗത്തിലെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ജ്ഞാനാനാം ജപയജ്ഞോസ്മി. ഭഗവത്ഗീതയിലെ 10.25 ഭഗവാൻ പറയുന്നു, യജ്ഞങ്ങളിൽ തിരുനാമ ജപമാണ് ഞാൻ എന്ന് പറയുന്നു. അത്രയും ഇമ്പോർട്ടൻസ് ആണ് നമ്മുടെ ജപത്തിന്. അപ്പം വേദപ്രമാണത്തിന് ശിക്ഷാഷ്ടകത്തില് പറഞ്ഞിരിക്കുന്നു, ഭഗവാന്റെ നാമങ്ങളിലാണ് ഭഗവാന്റെ ശക്തിയെല്ലാം ഭഗവാൻ കലിയുഗത്തില് കൊടുത്തിരിക്കുന്നത്. കലിയുഗത്തില് നാമത്തിലാണ് ഭഗവാൻ അവതാരമായിട്ട്, നാമാവതാരം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിന് മുൻപ് പഞ്ചതത്വ മന്ത്രം ചൊല്ലുക. ഹരേ കൃഷ്ണ നമ്മൾക്കറിയാം, ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗരഭക്തവൃന്ദ. ആ മേരു മുത്തില്, മാലയുടെ മുകളിലുള്ള ആ മുത്തില് നമ്മൾ ഈ മന്ത്രം ചൊല്ലുക. അപ്പൊ അവര് നമ്മളുടെ എന്ത് തരം ജപമാണെങ്കിലും അതിനെ പാപമില്ലാതെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകും. അതിനു വേണ്ടിയിട്ടാണ്, പ്യൂരിഫൈഡ് ആയിട്ടുള്ള ജപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പഞ്ചതത്വ മന്ത്രം ചൊല്ലുന്നത്. അപ്പൊ നമ്മൾ ചെറിയ സൗണ്ടില് ചൊല്ലി തുടങ്ങുക. എല്ലാ വേർഡ്സും ക്ലിയർ ആയിട്ടുണ്ടാവുക. ആദരവോടുകൂടി ഭക്തിയോടുകൂടി ചെയ്യുക. നമ്മള് ഓവർ സ്പീഡ് വേണ്ട, തീരെ സ്ലോയും ആകരുത്. 10 minutes, മാക്സിമം 10 minutes അല്ലെങ്കിൽ 8 minutes ഏത് നേരവും നമ്മൾക്ക് ചെയ്യാം. ഇരിക്കുകയോ നടക്കുകയോ എന്തും ചെയ്യാം. നമ്മൾക്ക് തീരെ വയ്യാതിരിക്കുന്നവർക്ക് കിടന്നു പോലും നമ്മൾ ചെയ്യാം. ഏത് ഡയറക്ഷനിൽ വേണമെങ്കിലും നോക്കിയിരിക്കാം. കുളിക്കണമെന്നോ അല്ലെങ്കിൽ ശുഭമുഹൂർത്തമോ അങ്ങനെയൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. എണ്ണം വെച്ച് നമ്മൾ ചെയ്യുക, മാല ഉപയോഗിച്ച് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ മാല കിട്ടിയിട്ടില്ലെങ്കിൽ കയ്യിൽ വെച്ച് ചെയ്യുക. എഴുതി വെക്കുക എത്ര പ്രാവശ്യം ചൊല്ലി എന്നുള്ളത്. 108 പ്രാവശ്യമെങ്കിലും ജപിക്കുക. ഓക്കെ, ഹരേ കൃഷ്ണ. ഇത് ഫുള്ള് പാടണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ചെയ്യാൻ പാടില്ലാത്തത് കൃഷ്ണമുത്തില് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെയ്യരുത്. ഒരു ഭാഗം മാത്രമായിട്ട് ചെയ്യരുത്. ഹരേ കൃഷ്ണ ഫുള്ള് ചൊല്ലണം. ബുക്സ് വായിച്ചിട്ടോ TV കണ്ടിട്ടോ ഒന്നും നമ്മൾ ചെയ്യരുത്. നമ്മൾ മനസ്സോടുകൂടി ആദരവോടുകൂടി നമ്മൾ ചെയ്യുക. മൊബൈൽ ഫോണൊക്കെ യൂസ് ചെയ്യരുത്. നമ്മൾ ജസ്റ്റ് ജപിക്കുമ്പോൾ ജപം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. എല്ലാവരും കൂടിയിട്ട്, കുട്ടികളൊക്കെ കൂടിയിരുന്ന് ചൊല്ലുക. അപ്പൊ നമ്മൾക്ക് എന്തുണ്ടാവും? ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും, ഹാപ്പിനെസ് ഉണ്ടാവും. ആങ്സൈറ്റി, എല്ലാവർക്കും ഉള്ളത് ആങ്സൈറ്റി, അതിൽ നിന്നൊരു മോചനം ഉണ്ടാകും. നാമസങ്കീർത്തനം എന്ന് പറയുമ്പോൾ ജ്ഞാനം ഉണ്ടാകും, യഥാർത്ഥമായിട്ടുള്ള മനസ്സമാധാനം നമുക്കുണ്ടാകും. ഓക്കെ,
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതായിരുന്നു ഇന്നത്തെ ക്ലാസ് ധ്യാന യോഗ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ 1/3 പോർഷൻ കവർ ചെയ്ത് കഴിഞ്ഞു. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, മനസ്സിലാവാത്തതെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ടോ? ക്ലാസ് ഇൻട്രസ്റ്റിംഗ് ആണോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, നല്ല മനസ്സിലാവുന്നു. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നല്ല ക്ലാസ് ആയിരുന്നു. പക്ഷെ അല്പം സ്പീഡ് ഉണ്ടോന്നൊരു തോന്നലുണ്ടായിരുന്നു. ബാക്കി നല്ല അത് യൂട്യൂബില് നോക്കുക പ്രഭുജി. ഇപ്പൊ നമ്മള് 9 മണി കഴിഞ്ഞിട്ട് 10 മിനിറ്റ് ആയി, എന്നിട്ട് നമ്മുടെ 1 hour നമ്മൾ എടുത്താലേ തീർക്കാൻ പറ്റുള്ളൂ. നന്നായിരുന്നു. കേൾക്കാൻ ഒരു ഇമ്പം ഉണ്ടായിരുന്നു. ഭഗവാനോട് നല്ല ഭക്തി സാന്ദ്രമായിട്ടായിരുന്നു ക്ലാസ് ഒക്കെ. നന്നായിട്ടുണ്ട്. എന്തെങ്കിലും ഇപ്പൊ സ്പീഡ് കൂടുതലാണെന്ന് തോന്നിയാല് പോസ്റ്റ് ചെയ്ത് യൂട്യൂബ് ലിങ്ക് എടുത്ത് നോക്കുക പ്ലീസ്. ഹരേ കൃഷ്ണ. ഇല്ല കുഴപ്പമില്ല. ഇപ്പൊ ലൈവായിട്ട് നടക്കുന്നതല്ലേ, അതുകൊണ്ടൊന്നും അഭിപ്രായം പറഞ്ഞു. ഹരേ പക്ഷെ കൃഷ്ണ. മനസ്സിലാവാഞ്ഞിട്ടൊന്നും ഇല്ലല്ലോ, സ്പീഡ് കൂടുതലാണെങ്കിലും. ഇല്ല നന്നായിട്ടുണ്ട്. വളരെ ഞങ്ങളിവിടെ ഞാൻ കടയിലാണെങ്കിലും കേട്ടോണ്ടിരിക്കുകയായിരുന്നു. നന്നായിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലാസ് ചാൻഡിങ്ങിന് ആരും ഇല്ലാന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിച്ച് ഞാൻ ചാൻഡ് ചെയ്തോളാം. ഏത് അധ്യായം? സന്തോഷം. പ്രഭുജിയുടെ പേര് എഴുതി വെച്ചോളൂ. ഞാൻ വന്നോളാം. ഹരേ കൃഷ്ണ മാതാജി. പ്രഭുജി ഓൾറെഡി ഉണ്ട്, നമ്മുടെ ബിജി ശ്ലോക ചാൻഡിങ്ങിൽ ഉണ്ട് പ്രഭുജി. അതല്ല മാതാജി, ആളില്ലാന്നുണ്ടെങ്കിൽ പറയാന്ന് പറയുന്നേ. ഇന്നലെ പ്രഭുജി മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചെയ്യാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഡൗട്ട്സ് ഒന്നും എല്ലാവർക്കും? ഹരേ കൃഷ്ണ. എല്ലാം മനസ്സിലായി. 6 ലെസൺസിലും ഒരു ഡൗട്ടും ഇല്ല. ഹരേ കൃഷ്ണ. ക്വിസ് ഒക്കെ ചെയ്യുക, വായിക്കുക, നന്നായിട്ട് മെറ്റീരിയൽസ് ഒക്കെ ഒന്ന് എടുത്ത് വായിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് എന്താണ് ഡൗട്ട് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. ആദ്യം നമുക്ക് എവിടെയെങ്കിലും ഡൗട്ട് ഉണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മള് വായിച്ച് മനസ്സിലാക്കുക. ഒരു പ്രാവശ്യം ക്ലാസ് കേട്ടോന്ന് വെച്ചിട്ട് ഒക്കെ ബൈ ഹാർട്ട് ആവുന്നില്ല. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാവും കുറച്ചെങ്കിലും. അതിനുശേഷം മെറ്റീരിയൽസ് ഒക്കെ വായിക്കുക, ക്വിസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം എന്താ ഡൗട്ട്സ്, എവിടെയാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ മനസ്സിലാവും. ഓക്കെ, ഹരേ കൃഷ്ണ. ചോദിക്കാം, ഏത് നേരവും ചോദിക്കാം എന്നോട്. ഗ്രൂപ്പിൽ ചോദിക്കാം, അല്ലെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വിളിച്ച് ചോദിക്കാം, വാട്സപ്പ് ചെയ്യാം. ഓക്കെ, മിനി മാതാജി, രേണു മാതാജി ഒക്കെ ഹെൽപ്പ് ചെയ്യും. ക്വിസ് ഒക്കെ ചെയ്യാൻ അറിയില്ലെങ്കിൽ അവർ ഹെൽപ്പ് ചെയ്യും. ക്വിസ് വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. മാർക്ക് കുറഞ്ഞു എന്ന് തോന്നിയാൽ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഫുൾ മാർക്ക് വാങ്ങിക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. നമുക്കപ്പോ സ്റ്റോപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. 10 മിനിറ്റ് ലേറ്റ് ആയി, നമ്മള് കുറച്ചധികം പറയാനുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റോപ്പ് ചെയ്യാമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.